ശ്രീ അദ്വൈത ഹരേ ഗദാധര രാമ ഹരേ രാമ ശ്രീവാസാദി രാമ ഗൗരി രാമ ഭക്തവൃന്ദ. ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ ജ്ഞാനതിമിരാന്തസ്യ ഹരേ കൃഷ്ണ ജ്ഞാനാഞ്ജനശലാകയാ യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുധ പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച. ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഹരേ കൃഷ്ണ. ഭഗവത്ഗീതത്തിന്റെ 18ാമത്തെ അധ്യായത്തിലാണ് നമ്മളിപ്പോ ഉള്ളത്. അപ്പോ കാണാൻ സാധിക്കുന്നുണ്ടോ കറക്റ്റ് ആയിട്ട്? ഹരേ കൃഷ്ണ. കാണാൻ പറ്റുന്നുണ്ട് മാതാജി. അപ്പോ ഇരിക്കുന്നത് എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതിൽ എന്താ ഈ ചാപ്റ്ററിന്റെ പേര് എന്ന് പറയുന്നത്? സന്യാസത്തിന്റെ പരിപൂർണത. സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെല്ലാം ഉപേക്ഷിച്ച് നമ്മുടെ വർണ്ണാശ്രമത്തിന്റെ അവസാനത്തെ പടിയാണ് അല്ലെ? എന്താണ്? ബ്രഹ്മചര്യം, അത് കഴിഞ്ഞ ഗൃഹസ്ഥം, അത് കഴിഞ്ഞ വാനപ്രസ്ഥം, അത് കഴിഞ്ഞിട്ടാണ് സന്യാസം വരുന്നത്. അപ്പൊ സന്യാസത്തിൽ എല്ലാവരും എന്താ ചെയ്യുന്നത്? എല്ലാം ഉപേക്ഷിക്കുന്നു, എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കാട്ടിൽ പോയിട്ടുള്ള ഒരു തപസ്സാണ് സന്യാസം എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ നമ്മൾ എന്താണ് റിനൗൺസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പൊ ഇതിനു മുമ്പത്തെ അധ്യായത്തിലൊക്കെ എന്താ നമ്മൾ പഠിച്ചത്? ഓരോ ഗുണങ്ങളില് എങ്ങനത്തെ പ്രവൃത്തികളാണ് നമ്മള് തപസ് എന്ന് പറയുന്നത് എന്താണെന്ന് പഠിച്ചു. ദാനം എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് പഠിച്ചു. എങ്ങനെയാണ് ആഹാരങ്ങള്, അതായത് സത്വഗുണത്തിലും രജോ ഗുണത്തിലും തമോ ഗുണത്തിലുള്ള ആൾക്കാർ ആഹാരം എങ്ങനെയായിരിക്കും എന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ? അപ്പൊ ഇനി എന്താ പറയുന്നത്? ഇനി അവസാനം നമ്മൾ എന്താ ചെയ്യേണ്ടത്? പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിക്കുന്നത് എങ്ങനെ എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇവിടെ സന്യാസം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഉപേക്ഷിക്കേണ്ടതെന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കും പറഞ്ഞാൽ ആ വാക്കിന് കലിയുഗത്തിലുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ലോജിക്ക് ഇല്ല എന്ന് നമ്മൾക്ക് തോന്നാം. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ നമ്മൾക്ക് ഉപേക്ഷിക്കാനായിട്ട്? ഇവിടെ നിന്ന് മരിക്കുന്ന സമയത്ത് നമ്മൾക്ക് എന്തെങ്കിലും കൊണ്ടുപോകാൻ സാധിക്കുമോ നമ്മൾ ഉപേക്ഷിക്കാനായിട്ട്? എന്ന് പറഞ്ഞിട്ട് എല്ലാം ഇവിടെ വിട്ടിട്ടാണ് പോണത് അല്ലേ? അപ്പോ എന്ന് പറഞ്ഞാൽ നമ്മളുടേതായിട്ടുള്ള ഒന്നുമില്ലാത്ത സ്ഥിതിക്ക് നമ്മളെല്ലാം മറ്റുള്ളവരുടേതാണ് ഉപയോഗിക്കുന്നത്. ഭഗവാൻ തന്നതാണ് നമ്മളെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഉപേക്ഷിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അതാണ് നമ്മളെ ഇവിടെ പഠിപ്പിക്കാൻ പോകുന്നത്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അവസാനത്തെ പടി ഭഗവാനിൽ എത്താൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. ഇതൊരു ഇപ്പൊ എല്ലാം ചേർന്നതിന്റെ ഒരു രൂപമായിട്ടാണ് വരിക കേട്ടോ, ഇതിനു മുമ്പുള്ള അധ്യായങ്ങളുടെ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച കൃഷികേശ പ്രതികേശ നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്ന് അറിയുവാൻ ആഗ്രഹമുണ്ട്. അർജുനൻ എന്താണ് ചോദിക്കുന്നത്? കൃഷ്ണ കേശിയെ ഹനിച്ചവനാണ് അല്ലെ? കേശി എന്ന് പറഞ്ഞ ഡീമന് അത് അവിടെ കാണുന്നുണ്ടില്ലേ പിക്ചറില്? അതായത് കുതിരയുടെ രൂപത്തിലാണ് അല്ലെ? അപ്പം അതിന് കൊന്നതാരാണ്? ഭഗവാനാണ്. അപ്പൊ അതിന് അതോടൊപ്പം വേറൊരു കമ്പാരിസൺ എന്താ വരുന്നത്? ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഋഷികേശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്നാണ് അർത്ഥം. അതായത് എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ കീഴിലാണ്.
അപ്പൊ നമ്മളെ നയിക്കുന്നത് എന്താണ്? 3 പ്രകൃതി ഗുണങ്ങളാണ് അല്ലെ? ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ചാണ് നമ്മുടെ ആഗ്രഹങ്ങൾ വരുന്നത്. മനസ്സിൽ ആഗ്രഹങ്ങൾ വരുന്നു. നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്നു, കേൾക്കുന്നു, അനുഭവിക്കുന്നു, അതായത് സ്പർശിക്കുന്നു, രുചിക്കുന്നു. ഇതിൽ നിന്നെല്ലാം നമ്മൾക്ക് ആഗ്രഹങ്ങൾ വരികയാണ്. ഒരു തവണ ഏതെങ്കിലും ഒരു നല്ല സ്വീറ്റ് നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ അത് അത്രയും നന്നായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് തോന്നും? ഇനിയും അത് കഴിക്കണം എന്ന് തോന്നും അല്ലെ? അപ്പൊ ആഗ്രഹങ്ങൾ എങ്ങനെയാ വരുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കൂടി മനസ്സിലാണ് വരുന്നത് ആഗ്രഹങ്ങൾ. അപ്പൊ ആ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ മനസ്സിന്റെ നിയന്ത്രണം വേണം അല്ലെ? അപ്പൊ അതിന്റെ എല്ലാം നിയന്ത്രണം ഉള്ള ആളാരാണ്? ഭഗവാനാണ്. കാരണം ഈ ഭൗതിക പ്രകൃതികളുടെ നാഥനും ഭഗവാനാണ്. അതുകൊണ്ട് ആഗ്രഹങ്ങൾ ജനിപ്പിക്കുന്നതും ഭഗവാനാണ്. അപ്പൊ എല്ലാത്തിന്റെയും മേലെയാണ് ആര്? ഭഗവാൻ. ഭഗവാന് ആഗ്രഹങ്ങളില്ല. ഭഗവാൻ എല്ലാം തുല്യാണ്. എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതല്ലേ? അത് കാരണമുണ്ട്. കറുപ്പും വെളുപ്പും എല്ലാം ഭഗവാന്റെ സൃഷ്ടികളാണ്. അപ്പോ കറുപ്പിനോട് വെളുപ്പിനോട് ആഭിമുഖ്യം ഉണ്ടാവോ ഭഗവാന്? ഇല്ല. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ടാണ് ഋഷികേശൻ എന്ന് പറയുന്നത്. ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം. അപ്പൊ എന്താണ് അർജുന ചോദ്യം? എന്താണ് ഈ ത്യാഗം എന്ന് പറയുന്നത്? എന്താണ് സന്യാസം എന്ന് പറയുന്നത് എന്നുള്ളതാണ് നമ്മളൊക്കെ അറിയേണ്ടത്. രണ്ടിനും വ്യത്യാസമുണ്ട്. ഒന്ന് റിനൗൺസ്ഡ് ഓർഡർ എന്ന് പറയുന്നതാണ് സന്യാസം എന്ന് പറയുന്നത്. റിനൗൺസിയേഷൻ എന്ന് പറയുന്നതാണ് ത്യാഗം. ഒന്നിനെ നമ്മൾ ഉപേക്ഷിക്കുക എന്ന് പറയുന്നതാണ് ത്യാഗം. പക്ഷെ എല്ലാം വിട്ടിട്ട് നമ്മള് ഒരു മോഡിലേക്ക് പോവാണ്. നമ്മൾ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് നമ്മൾ തനിയെ സെക്ലൂഡഡ് ആയിട്ട് നമ്മൾ പോകുന്നതാണ് സന്യാസം എന്ന് പറയുന്നത്. അപ്പൊ സന്യാസം എന്ന് പറയുന്നത് അതിൻ്റെതായിട്ടുള്ള എറ്റിക്കറ്റ് ഉണ്ട്. അതായത് ഒരു സന്യാസി എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാഷായ വസ്ത്രങ്ങളാണ് ധരിക്കുക, അങ്ങനത്തെ കുറെ നിയമങ്ങളുണ്ട്. അതാണ് നമ്മൾക്ക് അറിയേണ്ടത്. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഹ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താ വേണ്ടത്? സന്യാസം എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ആ കർമ്മങ്ങളെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതാ പറഞ്ഞില്ലേ, നമ്മൾ ആ ഓർഡറിൽ പോവുകയാണ്. അപ്പോ ഇനി ഞാൻ എൻ്റെ വീടിനെ വിട്ടിട്ട് പോരും ആദ്യം തന്നെ അല്ലെ? ഫാമിലി ലൈഫ് അവർക്ക് സന്യാസികൾക്ക് പറ്റില്ലല്ലോ. അപ്പൊ കഷായ വസ്ത്രം ധരിച്ചുകൊണ്ട് അതിന് ആ ഒരു എല്ലാം, അതായത് നിറങ്ങളോട് അവർക്ക് ആകർഷണം ഉണ്ടാവില്ല. അപ്പൊ എല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് ആ ഓർഡറിലേക്ക് പോകുന്നത് സന്യാസം. എന്നാലോ എല്ലാ കർമ്മങ്ങളുടെയും ഫലം വഹിച്ച് ഇവര് ഗൃഹസ്ഥന്മാരായിരിക്കാം, ത്യാഗം ചെയ്യുന്ന ആൾക്കാര്. പക്ഷെ അവരെന്താ ചെയ്യുന്നത്? എല്ലാ കർമ്മങ്ങളും എനിക്ക് വേണ്ട, ഞാനെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ വരുന്നതാണ് ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ അവര് ഗൃഹസ്ഥന്മാരാവാം, അല്ലെങ്കിൽ എന്താണ് പഠിക്കുന്ന കുട്ടികളാവാം, ഏത് വയസ്സിലുള്ള ആൾക്കാരും വേണമെന്നുണ്ടെങ്കിലും ഈ ത്യാഗത്തിൽ വരും. പക്ഷെ സന്യാസി എന്ന് പറയുന്നത് എല്ലാം അവരും വരാം, ഏത് ഗൃഹസ്ഥന്മാര്. പക്ഷെ അവർ ഫാമിലി ഉപേക്ഷിക്കണം എന്ന് മാത്രം, അതിന്റെ നിയമങ്ങൾ അനുസരിച്ച്. അവര് ഇപ്പൊ ഇസ്കോണിൽ നിറയെ പേരുണ്ട് ബ്രഹ്മചാരികളായിട്ട്, സന്യാസികളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരെല്ലാവരും വീടെല്ലാം ഉപേക്ഷിച്ച് വന്നിട്ട് ആ ടെമ്പിളിൽ താമസിക്കുകയാണ് ചെയ്യുക. അവരൊരിക്കലും വീട്ടിൽ എപ്പോഴെങ്കിലും പോയി സന്ദർശിക്കും എന്നുള്ളതല്ലാണ്ട് അവർ പെർമനന്റ് ആയിട്ട് എന്ന് പറയുമ്പോൾ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് സ്വയം ഭഗവാന് സമർപ്പിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് സന്യാസി എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക വാഞ്ചകൾക്കുള്ള എല്ലാ കർമ്മങ്ങളെയും അവർ ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ്. സർവകർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? ത്യാഗം എന്ന് പറയുന്നത്. ഇനി ശ്ലോകം 3 എന്താ പറയുന്നത്? എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ഇതിലെ 2 കോൺട്രവേഴ്സിയാണ്. ചിലർ പറയുന്നു എല്ലാം ഉപേക്ഷിക്കണം, അതായത് എന്ത് കർമ്മം ചെയ്തു കഴിഞ്ഞാലും അത്, അങ്ങനത്തെ ആൾക്കാരാണ് എന്താണ് നമ്മൾ അഷ്ടാംഗ യോഗ എന്നുള്ള ആ സ്റ്റെപ്പിൽ പോകുന്നത്. എല്ലാം ഉപേക്ഷിച്ച് ഒരു സെക്ലൂഡഡ് ആയിട്ടുള്ളത്, അധികം ആളുകളില്ലാത്ത ഒരു സ്ഥലത്ത് പോയി നിന്ന് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടേ ഇരിക്കുക. അവർക്ക് വിശപ്പും ദാഹവും കൂടി ഉണ്ടാവില്ല. ആ ലെവലിൽ ഇരിക്കുന്നതാണ് വേണ്ടത് എന്ന് ചിലരുടെ അഭിപ്രായമുണ്ട്. പക്ഷെ മറ്റവരെന്താ പറയുന്നത്? യജ്ഞം, തപസ്, ദാനം. യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കലിയുഗത്തിലെ യജ്ഞം എന്താണ്? നാമസങ്കീർത്തനം, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നത്. ആ യജ്ഞങ്ങൾ നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. ഓരോ യുഗങ്ങളിലും അവർക്ക് യജ്ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ യജ്ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. ആൻഡ് തപസ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു അല്ലെ? എന്താണ് തപസ്? ശരീരത്തിന്റെ തപസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ശുദ്ധി പരിപാലിക്കണം, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ മനസ്സുകൊണ്ടുള്ള തപസ്, വാക്കുകൾ കൊണ്ടുള്ള തപസ്സൊക്കെ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു അല്ലെ? അപ്പൊ എന്താണ് തപസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? എല്ലാം, അതായത്
എങ്ങനെയാണോ ഒരു ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് ആ രീതിയിൽ വേണം നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും എന്നൊക്കെ പറയുന്നത്. ശരീരം എന്ന് പറയുന്നത് ശരീരത്തിൽ കൊടുക്കുന്ന ഭക്ഷണം എന്താണ് എന്നുള്ളത് നമ്മൾ നോക്കണം. സാത്വിക ആഹാരങ്ങളാണ് കഴിക്കേണ്ടത്. സത്വഗുണത്തിലുള്ള ആൾക്കാര്, മറ്റൊരു രജോ ഗുണത്തിലുള്ള ആൾക്കാർ എരിവും പുളിയുള്ളത് ഇഷ്ടപ്പെടും. മറ്റൊരാണെന്നുണ്ടെങ്കിലോ കുറച്ച് കേടുവന്ന ആഹാരങ്ങളാണെന്നുണ്ടെങ്കിലും അവര് ഫെർമെന്റഡ് ആയിട്ടുള്ളത് പുളിച്ച ആഹാരങ്ങളോട് അവർക്ക് പ്രതിപത്തി കൂടും. അങ്ങനെ ഓരോന്നും നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായില്ലേ. അതുപോലെ തപസ്സിലാണ് നമ്മൾ പറഞ്ഞത് 3 തരത്തിലുള്ള തപസ് പറഞ്ഞു. ശരീരം കൊണ്ടുള്ള തപസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ കുറിച്ച് മനസ്സുകൊണ്ട് എന്നുള്ളതാണെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് ചീത്തയായിട്ട് വിചാരിക്കാൻ പാടില്ല. നമ്മുടെ ശരീരവും എന്താണ്? മറ്റുള്ളവർക്ക് സേവനങ്ങൾക്കായിട്ട് വേണം നമ്മുടെ ശരീരം ഉണ്ടാവേണ്ടത്. എപ്പോഴും നമ്മൾ ചെയ്യുന്ന എന്ത് കർമ്മങ്ങളാണെങ്കിലും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള കർമ്മങ്ങളായിരിക്കണം നമ്മൾ ചെയ്യുന്നത് എന്നുള്ള മാതിരിയാണ് പറഞ്ഞത്. ഇനി ദാനം ചെയ്യുമ്പോഴോ, ദാനം ചെയ്യുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാനെ സമർപ്പിച്ചു കൊടുക്കണം. ദാനം എന്ന് പറയുന്നത് എന്താണ്? അയാൾ എന്താണ് ആ ദാനം ചെയ്യുന്ന ആൾക്ക് ആർക്കാണോ നമ്മൾ ദാനം കൊടുക്കുന്നത് അയാൾ അതൊരു യോഗ്യനാണോ എന്നുള്ളത് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യണം, അല്ലേ? അതുപോലെ അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഭിക്ഷക്കാർക്കൊക്കെ കൊടുക്കുമ്പോൾ അവർ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാന്ന് അറിയില്ല. അതുപോലെ നമ്മളുടെ എന്താണ് നമ്മൾക്ക് പേര് കിട്ടാൻ വേണ്ടി, പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ദാനങ്ങളെല്ലാം വന്നിട്ട് എന്തിലാണ് പെടുന്നത്? രജോ ഗുണത്തിലാണ് പെടുന്നത് എന്ന് പറഞ്ഞു. അതുപോലെ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അതെല്ലാം തമോ ഗുണത്തിലാണ് വരുന്നത്, അല്ലെ? അതായത് മനസ്സിൽ നമ്മൾക്ക് ദേഷ്യപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരാൾക്ക് ദാനം കൊടുത്താൽ തമോ ഗുണമാണെന്നാണ് പറയുന്നത്. അവജ്ഞയോടുകൂടി കൊടുക്കുന്നത്. അപ്പൊ ഇതെല്ലാം എന്താണ്? പക്ഷെ നമ്മൾ ചെയ്യണം എന്ത്? യജ്ഞവും തപസ്സും ദാനം ചെയ്യണം. പക്ഷെ ഏത് ഗുണത്തിലുള്ളതായിരിക്കണം ചെയ്യുന്നത്? ഭഗവാന് സമർപ്പിച്ച് ഭഗവാന്റെ പ്രീതിക്കായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഏതാണ് യഥാർത്ഥ യജ്ഞം, തപസ്, ദാനം എന്ന് പറയുന്നത്. അത് സത്വഗുണത്തിലുള്ളതാണ്. അപ്പൊ ഇത് ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ഇതിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നാമസങ്കീർത്തന യജ്ഞം ചെയ്യണം, ഭഗവാനെ പറ്റിയുള്ള കഥകൾ കേൾക്കണം. ആൻഡ് തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മളുടെ എന്താണ് ഒരു നമ്മുടെ ശരീരത്തിന് ഓരോരുത്തർക്കും എന്താണ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ വെക്കുന്നത് എന്നുള്ളത്. വാക്കുകൾ കൊണ്ടുള്ള തപസ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സങ്കടപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ ഒരിക്കലും സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, അല്ലെ? അതുപോലെ അവരെ പറഞ്ഞു മനസ്സിലാക്കുന്നതായാലും ഹിതകരമായിട്ട് അവരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേണം നമ്മുടെ സംസാരങ്ങളെല്ലാം വരണമെങ്കിൽ. അതാണ് വാക്കുകൾ കൊണ്ടുള്ള തപസ് എന്ന് പറയുന്നത്. ശരീരം കൊണ്ടെന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള പ്രവൃത്തികളാണ് വരുന്നത്. ദാനം എന്ന് പറയുന്നത് എന്താണ്? അത് നമ്മൾ കൊടുക്കുന്ന ദാനം കൊണ്ട് അവർ നല്ല കാര്യങ്ങൾക്ക് വേണം, ഭഗവാനെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുത്ത ആൾക്കാർക്ക് വേണം നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് വൈഷ്ണവർക്ക് ദാനം ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് പാപം കിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന പാപഫലങ്ങളുടെ ഫലം കൂടി നമ്മൾക്ക് വരും അതിൽ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് എന്തായാലും ചെയ്യണം. പക്ഷെ അത് ഏത് ഗുണത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്? സത്വഗുണത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാക്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. ത്യാഗം എന്ന് പറയുന്നത് എന്തൊക്കെയാണ് ത്യാഗങ്ങൾ? 3 വിധത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അത് ഏതാണ് എന്നുള്ളതാണ് അടുത്ത ശ്ലോകം പറയും. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നവയാണ് അവ 3. അപ്പൊ ഈ യജ്ഞവും ദാനവും തപസ്സും എന്ന് പറയുന്നത് എന്താണ്? അത് ഉപേക്ഷിക്കേണ്ടതല്ല. നമ്മൾ പറഞ്ഞു അല്ലെ, അത് എന്താണ്, എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്? സത്വഗുണത്തിൽ ചെയ്യുമ്പോൾ ഏതൊരാളെയും അത് ശുദ്ധമാക്കും എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മുടെ ഹരേകൃഷ്ണ മന്ത്രം ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സ് പവിത്രീകരിക്കപ്പെടുന്നു. അതിനനുസരിച്ച് നമുക്ക് ബാക്കിയുള്ളവരോട് എന്താണ് പറയുക? ഈർഷ്യ, വെറുപ്പ്, ദേഷ്യം, കാമം, ക്രോധം, ലോഭം, മോഹം ഒക്കെ നമ്മളിൽ നിന്ന് മാറിപ്പോവും. അങ്ങനെ നമ്മൾ ശുദ്ധരായിട്ട് മാറും, ഭക്തന്മാരായിട്ട് മാറും എന്നുള്ളതാണ്. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ എന്താ വേണ്ടത്? എങ്ങനെ വേണം നമ്മൾ നിഷ്കാമ കർമ്മം? നമ്മൾ പറഞ്ഞു അല്ലെ, ആ ഫലത്തിന് വേണ്ടിയിട്ട് നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്. ഒരാൾക്ക് നല്ല ഗുണം വരണം. ഇപ്പൊ നമ്മൾ ഇന്നലെ ഒരു ഹോസ്പിറ്റലിനെ പറ്റി പറഞ്ഞു. ഹോസ്പിറ്റൽ ഉണ്ടാകുമ്പോൾ എന്താണ്? അവർക്ക് ചികിത്സിക്കാനുള്ള കഴിവില്ല, പാവങ്ങളാണ്. അവർക്ക് നമ്മൾക്ക് സൗജന്യമായിട്ട് എന്തെങ്കിലും ചികിത്സ ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ മിനിമമായ ഒരു തുക വാങ്ങിക്കൊണ്ട് നമ്മളെ അവർ ചികിത്സിച്ച് അവർക്കെല്ലാം വന്നിട്ട് ആരോഗ്യമുള്ളവരാക്കണം. അവർ സങ്കടപ്പെടരുത്, കഷ്ടപ്പെടരുത് എന്നുള്ള ബോധത്തോട് കൂടിയിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ ഭഗവാൻ തന്ന ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഒരു ഹോസ്പിറ്റൽ പണിയുകയാണെങ്കിൽ അത് സത്വഗുണത്തിലുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ എന്താണ്? നമ്മൾക്ക് പേരിന് വേണ്ടിയിട്ട് 4 പേര് പറയണം ദാ ഇവരുടെ ഹോസ്പിറ്റലാണ് എന്നുള്ളത്, അവിടെ നല്ല ചികിത്സ കൊടുക്കുന്നു 10 പേര് പറയണം എന്നുള്ള ഉദ്ദേശമാണ് നമ്മുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ അത് രജോ ഗുണമാണ്. അതല്ല, നമ്മൾ ഇതിന്റെ മറവിൽ നമ്മൾക്ക് കുറെ പൈസ ഉണ്ടാക്കാം എന്നുള്ള ലെവലിലാണ് കുറെ ആൾക്കാർ അവിടെ ട്രീറ്റ്മെന്റ് നടത്തി നല്ല ഡോക്ടർമാരെ വെച്ച് കഴിഞ്ഞിട്ട് അമിതമായ പ്രതിഫലം വാങ്ങി നമ്മൾക്ക് പൈസക്കാരനാവണം എന്നുള്ള ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ അത് തമോ ഗുണമാണ്. ഇനി കർത്തവ്യം. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഓരോ കർമ്മങ്ങളും ഇത് എന്റെ ഡ്യൂട്ടിയാണ്, ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ള ഡ്യൂട്ടിയാണ്
അല്ലാതെ തിരിച്ചൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. നമ്മുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാലോ, ഡോക്ടറുടെ ഡ്യൂട്ടി എന്താണ്? മറ്റുള്ളവരെ സഹായിക്കുക, അവരെ രോഗവിമുക്തരാക്കുക, അവരെ ഹെൽത്തി ആക്കുക എന്നുള്ളതാണ്. ആ ഉദ്ദേശമായിരിക്കണം ഒരു ഡോക്ടർക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ. ഒരു ലോയർ ആണെന്നുണ്ടെങ്കിൽ എന്താവണം? അപ്പൊ പറഞ്ഞു തെറ്റ് ചെയ്ത ആൾക്കാർ ശിക്ഷിക്കപ്പെടണം, നിരപരാധികളായിട്ടുള്ള ആൾക്കാരെ രക്ഷിക്കണം എന്നുള്ള ഉദ്ദേശമായിരിക്കണം. എനിക്ക് ഇത്രയും ഫീസ് അവരെ നിന്ന് കിട്ടും, അതുകൊണ്ട് അവർക്ക് വേണ്ടി ബാധിച്ച് അവരെ ജയിപ്പിച്ച് കളയാമെന്ന് വിചാരിക്കരുത്. അപ്പൊ അതെല്ലാം വന്നിട്ട് തമോ ഗുണത്തിലാണ് പോവുക. അപ്പൊ കർത്തവ്യ നിർവഹണം എന്നുള്ള നിലയ്ക്ക് വേണം നമ്മുടെ ഓരോ പ്രവൃത്തികളും ചെയ്യാനായിട്ട്. നിയതകർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. നിയതകർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ ഇവിടുത്തെ ആദ്യം തമോ ഗുണാണ് പറയുന്നത് കേട്ടോ. നിയതകർമ്മങ്ങളെ നമ്മൾക്ക് ഓരോ ഡ്യൂട്ടികളുണ്ട്. നമ്മൾ ജനിക്കുമ്പോൾ അല്ലാതെ നമ്മൾ ഒരു ജോലി സമ്പാദിക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ ഗുണങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ജോലി സമ്പാദിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ കർമ്മങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ബാക്കിയുള്ള, അതായത് നമ്മൾക്ക് ചില ഭൗതികമായിട്ടുള്ള ഡ്യൂട്ടികൾ ഉണ്ടാവും. ഒരമ്മ എന്നാണെങ്കിൽ കുട്ടികളെ നോക്കണം, അല്ലെങ്കിൽ അവരെ അച്ഛനാണെങ്കിൽ അവരെ സംരക്ഷിക്കണം, അങ്ങനത്തെ ഡ്യൂട്ടികളൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനത്തെ ഡ്യൂട്ടികളെല്ലാം ഉപേക്ഷിക്കണം എന്നല്ല ഭഗവാൻ പറയുന്നത്. എന്താ പറയുന്നത്? അപ്പൊ എനിക്ക് പറ്റില്ല. ഇപ്പോ ചില ആൾക്കാരുണ്ട്, അതീവ സൗന്ദര്യം ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ വേണ്ട നമ്മൾ തീരുമാനിക്കും. അങ്ങനെ കുറെ നമ്മളുടെ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാണ്ടിരിക്കുക എന്ന് പറയുന്നത് ആ ത്യാഗം എന്ന് പറയും തമോ ഗുണാണ്. എനിക്ക് മക്കൾ വേണ്ട, ഞാൻ പറഞ്ഞു എന്തിനു വേണ്ടിയിട്ട്? എനിക്ക് സമാധാനമായിരിക്കണം, എനിക്ക് സുഖിക്കണം, അതിന് പകരം ഞാനൊരു നായയെ വളർത്താം. അങ്ങനെ നിറയെ ആൾക്കാരുണ്ടല്ലേ ഇപ്പൊ നമ്മുടെ സൊസൈറ്റിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒക്കെ ചെയ്യുന്നത് തമോ ഗുണാണ് എന്നുള്ളതാണ്. അപ്പൊ നിയമകർമ്മങ്ങൾ, അതായത് നമ്മൾ നമ്മുടെ ഡ്യൂട്ടിയെ വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. നിയതകർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അപ്പൊ നിയതകർമ്മങ്ങൾ അതുപോലെ തന്നെയാണ്. എനിക്കത് ബുദ്ധിമുട്ടാണ്, അപ്പൊ അയ്യോ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുകയും ഞാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഇത്രയും കഷ്ടപ്പെട്ടിരുന്ന് നാമം ജപിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അതേസമയം എനിക്ക് കടന്നുറങ്ങാം. പക്ഷെ TV കാണുമ്പോഴാണെങ്കിൽ എനിക്കൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, ഞാൻ കുറച്ചു നേരം എൻജോയ് ചെയ്യാം. ഇതെല്ലാം എന്താണ്? രാജസമായ ത്യാഗമാണ്. നമ്മൾക്ക് എന്താ പറയുന്നത്? ഒരു കാര്യം ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് എന്താണ്? നല്ല കാര്യങ്ങളായിരിക്കാം, അത് രാജസ. അപ്പോ എന്താ പറയാ, ഒരുപാട് ബുദ്ധിമുട്ടാൻ വയ്യ എന്നുള്ളതാണ് നമ്മളുടെ ഈ കലിയുഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാവരും ലേസിയാണ്, അവർക്ക് പണിയെടുക്കാൻ വയ്യ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കും. അപ്പൊ നമ്മൾക്ക് തോന്നിപ്പുറത്ത് അവരതൊന്നും ചെയ്യുന്നില്ല. പക്ഷെ എന്താണ് അതിന്റെ ഉള്ളിലത്തെ മോട്ടീവ് എന്ന് പറയുന്നത്? കഷ്ടപ്പെടാൻ വയ്യ, ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു മനോഭാവത്തോട് കൂടിയിട്ട് ഒരു കാര്യം ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത്, ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് വെച്ചാൽ ഒന്നും വേണ്ട, വേറെ ഒന്നും വേണ്ട. ഞാൻ പറയും എനിക്ക് കുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏറ്റവും സിമ്പിൾ ആയിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. അപ്പൊ അതും അങ്ങനത്തെ കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് അതൊരു യഥാർത്ഥമായിട്ടുള്ള ത്യാഗം എന്നൊന്നും ഇതിനെ പറയാൻ പറ്റില്ല. അയ്യോ അവര് ഭക്ഷണം ഇല്ലാണ്ടിരിക്കുകയാണ്, ഉപവാസം അനുഷ്ഠിക്കുകയാണ്. അത് ഭഗവാന് വേണ്ടി ചെയ്യുന്നതല്ല. അത് ഭഗവാന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പൊ ഏകാദശിക്ക് ചെയ്യുമ്പോൾ അതെന്താണ്? അതൊരു ഭഗവത് സേവനമാണ്. അത് ഭഗവാനിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് സാത്വിക ഗുണത്തിലുള്ളതാണ്. എന്നാൽ എനിക്ക് ഇന്ന് കുക്ക് ചെയ്യാൻ വയ്യ, ഞാനത് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് എന്താണ്? രാജസമായിട്ട് നമ്മളുടെ ഭൗതിക ഒരു മോഹത്തില് നമ്മളത് ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെ, അവോയ്ഡ് ചെയ്യാണ് ചെയ്യുന്നത്. അത് രാജസമായിട്ടുള്ള ത്യാഗമാണ്. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ എന്താ പറയുന്നത്? എല്ലാം ഫലം ഉദ്ദേശിക്കാതെ, അതായത് നമ്മുടെ കർത്തവ്യം, അതാണ് പറയുന്നത്. ഇപ്പം ഇതിൽ വന്നിട്ട് നമുക്ക് അറിയാം. അപ്പൊ കർത്തവ്യം നമ്മൾ ഫലം ഉദ്ദേശിക്കാൻ പാടില്ലല്ലോ. ഭഗവാനെ വേണ്ടി പ്രീതിപ്പെടുത്തുന്നതും ഒരു നമ്മൾ ആഗ്രഹിക്കുന്നതല്ലേ. പക്ഷെ ആ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മള് സാത്വികമായിട്ടുള്ള, അതായത് നമ്മളുടെ ഡ്യൂട്ടി എന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് പോവുക, ഭഗവാന്റെ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ യഥാർത്ഥ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതിനുവേണ്ടി ആഗ്രഹിക്കുന്നത് തെറ്റല്ല. ഭഗവാൻ ഇപ്പൊ ഹനുമാൻ വന്നു കഴിഞ്ഞിട്ട് ലങ്ക നശിപ്പിച്ചു. അപ്പൊ പറയും നശിപ്പിക്കുന്നത് തെറ്റല്ലേ? ക്രോധം വരാൻ പാടില്ല. ഹനുമാന് ദേഷ്യം വന്നു അല്ലേ? ഹനുമാന് ദേഷ്യം വന്നിട്ടാണ് നശിപ്പിച്ചത്. പക്ഷെ അത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഭഗവാന് വേണ്ടിയിട്ട്. സീതാദേവിയെ ശ്രീരാമദേവന്റെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം ആ ഒരു മെസ്സഞ്ചർ ആയിട്ടാണ്, ദൂതനായിട്ട് വന്നത് അല്ലെ. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾക്ക് കോപം വരികയാണെന്നുണ്ടെങ്കിൽ അത് അഹങ്കാരമല്ല. അതെന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ളതാണ്. അത് യഥാർത്ഥ ഭാവമാണ്. അപ്പൊ ദേഷ്യം എന്ന് പറഞ്ഞ തെറ്റല്ല.
ഇപ്പൊ നമ്മൾക്ക് ഒരാൾ വന്നു കഴിഞ്ഞിട്ട് ഒരാളെ കൊല്ലുകയാണ്, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കൊല്ലുന്ന ആളോട് നമുക്ക് ദേഷ്യം വരാം, അത് തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പൊ നമ്മൾ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് രക്ഷകരായിട്ട് നിൽക്കുന്നുണ്ട്, സൈനികന്മാര്. അപ്പൊ അവര് പുറത്തുള്ള അക്രമികളായിട്ടുള്ള ആൾക്കാരെ നശിപ്പിക്കുന്നു, അതിന് നമുക്ക് തെറ്റെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അവര് ഒരു പേഴ്സണൽ മോട്ടീവിലല്ല അത് ചെയ്യുന്നത്, അല്ലെ? എന്താണ്, മറ്റുള്ളവർക്ക് നന്മ വരണം എന്നുള്ള ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതെല്ലാം സാത്വികമാണ്. അപ്പൊ അങ്ങനെ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം എന്ന് പറയുന്നത് സാത്വികമാണ്. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാബോധ നിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. ഇവിടെ എന്താ പറയുന്നത്? താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ അറിഞ്ഞുകൊണ്ട്, എന്താണ് ഭഗവാനും, ഇപ്പൊ നിങ്ങൾക്കെല്ലാം അറിയില്ലേ ഭഗവാനും കൃഷ്ണനും നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ്? ഭഗവാനാണ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്, നമ്മൾ ഭഗവാന്റെ സേവകരാണ്. അപ്പോ എന്താണ്, ഭഗവാനോട് സ്നേഹപൂർവ്വമായിട്ടുള്ള ഒരു ബന്ധമാണ് നമ്മൾക്കുള്ളത്. എല്ലാം ഭഗവാൻ നമ്മൾക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറാണ്. അതുപോലെ തന്നെ നമ്മളും ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് തയ്യാറായിരിക്കണം എന്നുള്ളതാണ്. കൃഷ്ണാബോധ നിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. ഞാൻ സംസാരിക്കുന്നത് ബ്രേക്ക് ആവുന്നുണ്ടോ? കേൾക്കാതിരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പൊ കൃഷ്ണാബോധ നിഷ്ഠനായിട്ടുള്ള മനുഷ്യൻ കേൾക്കുന്നുണ്ടോ? ഓക്കെ. മാതാജിയുടെ നെറ്റ് ചെക്ക് ചെയ്യൂ കേട്ടോ. കൃഷ്ണാബോധ നിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അപ്പൊ എന്താണ്, അപ്പൊ കൃഷ്ണാബോധം എന്ന് പറഞ്ഞ എന്താണ്? നമ്മളുടെ കർമ്മങ്ങളെല്ലാം നമ്മൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, എല്ലാം ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ ആ ആള് അല്ലെ എപ്പോഴും ഏതവസ്ഥയിലാണ്? അവർക്ക് സുഖത്തിനും ദുഃഖത്തിനും ഒന്നും ആഗ്രഹം ഇതുണ്ടാവില്ല. ദുഃഖം വന്നാലും അവരത് സന്തോഷത്തോടു കൂടി സഹിക്കും, സുഖം വന്നു കഴിഞ്ഞാലും സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. ഏതിനോടും അവർക്ക് വെറുപ്പില്ല, ഏതിനോടും ഓവറായിട്ടുള്ള അറ്റാച്ച്മെന്റും ഇല്ല. അതാണ് മുക്താവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനിൽ വിശ്വസിക്കുന്ന ആൾ, ഇപ്പൊ പ്രഭുപാദയാണ് ഇവിടെ കാണിക്കുന്നത്, അല്ലെ? പ്രഭുപാദ നോക്കൂ, എത്ര പേരെയാണ് നമ്മൾ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവന്നത്. സ്വയം ഒരിക്കലും പ്രഭുപാദ തനിക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ല. എല്ലാവർക്കും വേണ്ടിയിട്ടും അത്ര പേർക്ക് വേണ്ടിയിട്ടാണ് ഇത് കുക്ക് ചെയ്ത് കൊടുക്കാറ്. ഞാൻ ഗീത ഉപദേശിക്കുന്നു, പക്ഷെ അവര് എന്താണ്, എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തരണം എന്ന് ഒരിക്കലും പ്രഭുപാദ വിചാരിച്ചിട്ടില്ല. പ്രഭുപാദ അവരെ സേവിക്കുകയാണ് ചെയ്തത്. അപ്പൊ പ്രഭുപാദയുടെ അടുത്ത് ഒരാൾ ചോദിക്കും നിങ്ങൾ ഈ ലോകത്തിന്റെ ഗുരുവാണോ അങ്ങ് എന്ന് ചോദിക്കും ശിഷ്യന്മാര്, അവിടുത്തെ പാശ്ചാത്യ ദേശത്തില്. അപ്പൊ പ്രഭുപാദ അതിന് ഉത്തരം പറയുന്നത്, ഞാൻ എല്ലാവരുടെയും ദാസനാണ്, അവര് സേവ ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർമ്മം എന്നാണ് പറഞ്ഞത്. അതായിരിക്കണം നമ്മുടെ മനോഭാവം എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യാം, അവരെ എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ 18ാമത്തെ ദിവസത്തിൽ ഇരിക്കുകയാണ്, നിങ്ങൾക്ക് കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഭഗവത്ഗീത വായിക്കണം, ഭഗവാനെ കുറിച്ച് അറിയണം, ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലണം. ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സേവകളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഇപ്പൊ നമ്മൾ നാളെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലിങ്ക് ഇടും അടുത്ത മാസത്തെ 18 ദിവസത്തെ കോഴ്സിന്. അത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കാം. ആരെങ്കിലും ഒരാൾക്ക് ഇതിലേക്ക് വരാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നല്ലതല്ലേ? അങ്ങനെ വിചാരിച്ചിട്ട് അറിയുന്ന ആൾക്കാർക്ക് അയച്ചു കൊടുക്കാം. അതും ഭഗവാൻ ചെയ്യുന്ന ഒരു സേവനാണ്. അപ്പൊ തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ്? അപ്പൊ അങ്ങനെ മുക്താവസ്ഥയിലാവുമ്പോ അയാൾക്ക് വന്നിട്ട് അകർമ്മമാണ് എല്ലാം ചെയ്യുന്നത്, അല്ലെ? ആഗ്രഹത്തോടു കൂടി ഒരു കർമ്മവും ചെയ്യുന്നില്ല. അപ്പൊ പുണ്യകർമ്മങ്ങളും ഇല്ല, പാപകർമ്മങ്ങളും ഇല്ല. അപ്പൊ എന്താ ഉണ്ടാവുക? ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകും. പിന്നെ സുഖവും ദുഃഖമൊന്നും ഇല്ല, അവിടെ പരമാനന്ദാണ്, അല്ലെ ഭഗവാന്റെ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, അപ്പൊ വീണ്ടും ഈ ജന്മ മൃത്യു ജരാവ്യാധി ഈ ഭൗതിക ലോകത്തിലേക്ക് അവർക്ക് വരേണ്ടി വരില്ല എന്നുള്ളതാണ് പറയുന്നത്. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ എന്താണ്? അനാസക്തമായി രാഗദ്വേഷം, അതാണ് പറയുന്നത്, ആസക്തി ഇല്ലാതെ. അപ്പൊ ഒരു കർമ്മം ചെയ്യണം. ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പില് ഭഗവത്ഗീത പറയാനായിട്ട് ഇരിക്കുകയാണ്, അല്ലെ? അപ്പൊ ഞാനൊരു കർമ്മമാണ് ചെയ്യുന്നത്. അപ്പൊ ആ കർമ്മം എന്റെ മനസ്സിൽ എന്താണ് വേണ്ടത്? എനിക്ക് ഗുരു തന്ന ഒരു അനുഗ്രഹമാണ്. ഇത്രയും പേരെ അടുത്ത് എന്തെങ്കിലും 2 വാക്ക്, അതിൽ തെറ്റുകൾ വരാം. നമ്മളെ തുടങ്ങുമ്പോ എല്ലാവരിലും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാവും, അല്ലെ? തെറ്റുകളില്ലാത്ത മനുഷ്യരില്ല. പക്ഷെ എന്നാലും എന്തെങ്കിലും ഭഗവാനെ കുറിച്ച് കുറച്ചു നേരം നിങ്ങളുടെ അടുത്ത് സംസാരിച്ച് നിങ്ങളെ എന്റെ കൂടെ ഇരുന്ന് എനിക്ക് ആ ഒരു മണിക്കൂർ നേരത്തെ സത്സംഗം എനിക്ക് ഭഗവാനായിട്ട് തന്ന ഒരു അനുഗ്രഹമാണ്, അല്ലെ? ഗുരുവായിട്ട് തന്ന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രോബ്ലം വരുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഇവിടെ കേൾക്കാം മാതാജി. മാതാജിയുടെ എവിടെയാണ് പ്രോബ്ലം വരുന്നത്? ബാക്കി എല്ലാവർക്കും കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇവിടെ കേൾക്കുന്നുണ്ട് മാതാജി. അപ്പൊ അനാസക്തമായ എനിക്ക് പ്രോബ്ലം ഉണ്ട്. ഇവിടെയും കേൾക്കാം.
ഓക്കെ. അനാസക്തമായിട്ട് പറഞ്ഞപ്പോ ആസക്തി കൂടാണ്ട് നമ്മൾക്കുള്ള ഒരു ഭൗതിക ആഗ്രഹം കൂടാണ് ചെയ്യുക, രാഗദ്വേഷരഹിതമായിട്ട്. അതാണ് പറയുന്നത്. ഓവറായിട്ട് ആ ഒരു കാര്യത്തിന്റെ ഫലത്തിനോട് നമ്മൾക്ക് ഇച്ഛ വരാൻ പാടില്ല, അത് കിട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ചൊരു കാര്യം ചെയ്യുന്നു, അത് നഷ്ടപ്പെട്ടാൽ അതിൽ ഓവറായിട്ട് ദുഃഖം ഉണ്ടാവാൻ പാടില്ല. അതാണ് രാഗദ്വേഷരഹിതം എന്ന് പറയുന്നത്. നമ്മൾക്ക് ഒരാളോട് ദേഷ്യമില്ല, ഒരാളോട് ഓവറായിട്ട് സ്നേഹമില്ല, ഒരു ലിമിറ്റ് വെച്ചിട്ട് എല്ലാവരോടും അടുപ്പം വെക്കുക എന്ന് പറയില്ലേ, അതുപോലെ അതുമാതിരി ഉണ്ടാവുക. അതുപോലെ ഫലാസക്തി കൂടാതെ. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന കർമ്മത്തിനെയാണ് ഇതെന്ന് പറയുന്നത് സാത്വികം എന്ന് പറയുന്നത്. ഇനി ശ്ലോകം, ഇനി അടുത്തത് എന്താണ്? തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. ഇനി നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ ഇതിലെ റിപ്പീറ്റേഷൻ. എല്ലാ അധ്യായങ്ങളുടെയും ഒരു സംഗ്രഹമായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരികയാണ് ഇവിടെ. അപ്പൊ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാനായിട്ട്, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ടാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെന്താണ്? രാജസ കർമ്മമാണ്, അല്ലേ? ഇപ്പൊ പൊളിറ്റീഷ്യൻസ് ഒക്കെ നമ്മൾക്ക് പേര് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും ആ ഇതില് മണ്ഡലങ്ങളിൽ, അല്ലെ? അവരെ കാര്യങ്ങൾ അവർ ആ സമയത്ത് അപ്പൊ ഇന്നമാര് ചെയ്തു, അയാളുടെ പേര് വലിയ അക്ഷരത്തിൽ അവിടെ എഴുതി വെക്കണം എന്നുള്ളതൊക്കെ കൊണ്ട് ഏതെങ്കിലും റോഡോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോ എന്താണ്ട് ഒരു ശിലാഫലകം ഉണ്ടാക്കിയിട്ട് അയാളുടെ പേര് അവിടെ ഇടും. അപ്പൊ കുറെ കാലത്തേക്ക് അത് കാണാമല്ലോ. അങ്ങനത്തെ ആഗ്രഹം കൊണ്ട് ചെയ്യുമ്പോൾ അത് രാജസ കർമ്മമാണ്. പക്ഷെ ആൾക്കാർക്ക് അവിടെ നടക്കാനൊരു റോഡില്ല, അവർക്ക് ബുദ്ധിമുട്ടാണെന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അതേ കർമ്മം സാത്വികമായിട്ട് മാറും. അപ്പൊ തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം അത്രേ താമസം. താമസ ഗുണത്തിൽ എന്താണ് ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ അത് എപ്പോഴും നമ്മൾക്ക് ബന്ധങ്ങൾ ഉണ്ടാക്കും. എന്താ കാരണം എന്നുണ്ടെങ്കിൽ അവരെപ്പോഴും അന്യർക്കായുള്ള ബാക്കിയുള്ളവരെ കുറിച്ച് അവർ ഒരിക്കലും ആലോചിക്കാറില്ല. ഇപ്പൊ നമ്മള് ഇപ്പൊ റോഡിനെ കുറിച്ച് പറഞ്ഞവരോട് നമുക്ക് പറയാം, നമ്മൾ ഗവൺമെന്റ് നമ്മൾക്ക് ഒരു ഫ്ലൈ ഓവർ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്. അവിടെ ഭയങ്കര ട്രാഫിക് ആണ് പറഞ്ഞിട്ട് അപ്പം ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കും, അല്ലെ? ആ കോൺട്രാക്ടർ വന്നു കഴിഞ്ഞിട്ട് അത് ചൂഷണം ചെയ്ത് കുറച്ച് സിമന്റ് അതിന്റെ ആ ക്വാണ്ടിറ്റി ഒന്നും പ്രോപ്പർ ആയിട്ടുള്ള പ്രൊപ്പോർഷനിൽ ഇടാണ്ട് പൈസ ഉണ്ടാക്കുന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്ത് കഴിഞ്ഞാൽ ആ പാലം എത്ര കാലം നിലനിൽക്കും? നമുക്ക് ആലോചിക്കാം, അല്ലെ? ഏതെങ്കിലും നമ്മുടെ കേരളത്തിലാണെങ്കിൽ അത്രയും മഴയൊക്കെ വരുന്ന സമയങ്ങളുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ എന്താ ഉണ്ടാവുക? അത് പാലം അങ്ങനെ ഇത് ക്രാക്ക് വന്ന് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. എത്രയോ ആൾക്കാർ ഇതിൽ മരിച്ചു പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ എന്താണ്? അപ്പൊ സ്വന്തം താല്പര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. അപ്പൊ മറ്റുള്ളവർക്ക് എന്റെ ഈ പ്രവൃത്തി കൊണ്ട് എന്ത് സംഭവിക്കും എന്നുള്ളത് അവർ ആലോചിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സ്വന്തം വ്യാമോഹം മൂലം ചെയ്യുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും താമസമാണ്. അതുകൊണ്ട് അവർക്കും ദോഷമാണ് വരിക, മറ്റുള്ളവർക്ക് ദോഷമാണ് ഉണ്ടാവുക. താമസത്തിന്റെ പ്രത്യേകത അതാണ്. അത് സ്വയവും ദോഷമാണ്, അവർക്കും പാപങ്ങളാണ്, മറ്റുള്ളവർക്ക് ഒരു ദോഷം ഉണ്ടാക്കും. രാജസത്തിൽ എന്താണ്? അവർക്ക് ഗുണമുണ്ടാവാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്, പക്ഷെ അത് മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാവണമെന്നില്ല. നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ എന്നുള്ളതിന് ചെയ്യും. സത്വഗുണത്തിൽ എന്താണ്? അത് നമ്മൾക്കും ഗുണമായിരിക്കണം, മറ്റുള്ളവർക്ക് നമ്മൾക്ക് ഗുണമുണ്ടോ ഇല്ലയോ മറ്റുള്ളവർക്ക് ഗുണമുണ്ടായിരിക്കണം എന്നുള്ള മെന്റാലിറ്റിയാണ് ഉണ്ടാവുക. ഇതാണ് മൂന്ന് തമ്മിലുള്ള വ്യത്യാസം. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്? ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്? ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ഇനി എങ്ങനെ ഉണ്ടായിരിക്കണം നമ്മളെ ബുദ്ധി? നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാന് എന്താണോ ഇഷ്ടം അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ഓരോ പ്രവൃത്തിയിലും നമുക്ക് നോക്കിയാൽ അറിയാം. ഭഗവാൻ ഒരിക്കലും എല്ലാവർക്കും നല്ലത് വരണം എന്നല്ലേ വിചാരിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലത് വരുത്താൻ പറ്റിയിട്ട് പോലെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതാണ് സത്വഗുണം എന്ന് പറയുന്നത്, ആ സത്വഗുണത്തിലുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അതിൽ ഭയപ്പെടേണ്ടത് ചില കാര്യങ്ങൾ, നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ഭയം വരും, അല്ലെ? തെറ്റല്ല ചെയ്യുന്നത്, എല്ലാവർക്കും നല്ല. ഇപ്പൊ ഈ ഭഗവത്ഗീത ക്ലാസ്സുകൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേടി വരുന്നുണ്ടോ? ഇല്ലല്ലോ. എല്ലാവരും സന്തോഷമായിട്ടല്ലേ ഇരിക്കുന്നത്. അതൊരു സാത്വികമായിട്ടുള്ള കർമ്മം ആയതുകൊണ്ടാണ്. ഇതേ സമയം നമ്മൾ വേറെ ചില പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അതിൽ എന്താണോ ഫലം ഉണ്ടാവുക, അത് ശരിയാവോ തെറ്റാവോ എന്നുള്ളൊരു പേടി നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവും. അങ്ങനെ പേടി വരുന്നതാണ് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും സത്വഗുണത്തിലുള്ളതല്ല. ബന്ധത്തിനും മോക്ഷത്തിനും കാരണം. അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടും. കാരണം സത്വഗുണത്തിലുള്ള ആൾക്കാരെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. എന്താ കാരണം? പ്രഭുപാദ അത്രയും പേർക്ക് ഇഷ്ടമായിരുന്നു. എന്താ കാരണം? കാരണം എല്ലാവരോടും, അവർക്ക് ആരോടും ദേഷ്യമില്ലല്ലോ. അവരുടെ ഏത് പ്രവർത്തികൾക്കും അവര് എതിര് പറയുന്നില്ല. നല്ലത് ചെയ്യൂന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നല്ലാണ്ട് ഒരിക്കലും കമ്പൽഷൻ ഇല്ല സത്വഗുണത്തില്. നമ്മൾ ഫോഴ്സ് ചെയ്തിട്ട് ഒരാളെയും അത് ചെയ്യണം എന്ന് പറയില്ല. നമ്മളായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് ഓക്കെ. അപ്പൊ എല്ലാവരോടും അത്രയും അവരുടെ സേവകനായിട്ടല്ലേ പെരുമാറിയത് പ്രഭാതയൊക്കെ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പൊ സത്വഗുണത്തിലുള്ള ആൾക്കാരെ പൊതുവെ എല്ലാവരും ഇഷ്ടപ്പെടും.
അതുപോലെ തന്നെ മോക്ഷത്തിന് ഇതെന്താണ്, നമ്മൾക്ക് ഈ ഭൗതികമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമ്മൾക്ക് മോക്ഷം ലഭിക്കും. ഇതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. പാർത്ഥ, ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ചാൻ അറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. രാജസത്തിൽ എന്താണ്, നമ്മൾ എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഏതാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇത് ചെയ്യണോ അത് ചെയ്യണോ, അത് ചെയ്യണ്ടേ അത് ചെയ്യേണ്ടതാണോ എന്നുള്ള കൺഫ്യൂഷൻ വരും. അപ്പൊ അങ്ങനെ നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൺഫ്യൂഷനിലാണ്. അപ്പൊ അതിനെയാണ് രാജസം എന്ന് പറയുന്നത്. ഇനി മറ്റേതിലോ താമസത്തിൽ എന്താ പ്രത്യേകത എന്നുണ്ടെങ്കിൽ അവിടെ ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു ചിന്തയില്ല. നമ്മുടെ മനസ്സിൽ എന്ത് തോന്നുന്നു നമ്മളത് ചെയ്യുന്നു. അത് മറ്റുള്ളവർക്ക് എന്ത് നടക്കും, നമ്മൾക്ക് എന്ത് നടക്കുന്ന പോലും അവർക്ക് ബോധം ഉണ്ടാവില്ല. ഒരാറ്റം ബോംബ് ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഉണ്ടായ ദോഷങ്ങൾ അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് ഓരോരുത്തർക്കും ദോഷങ്ങളാണ് വന്നത് അല്ലേ. അതുപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ നമ്മൾക്കും ദോഷം വരുന്ന മാതിരിയുള്ളതാണ്. അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി. അതായത് ഇപ്പൊ നമ്മളിപ്പോ മറ്റുള്ളവരെ അതായത് നമ്മളുടെ സ്വാർത്ഥ താല്പര്യം, അതായത് നമ്മൾക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏത് ലെവലിൽ വേണമെങ്കിൽ പോവാം, ആരെ വേണമെങ്കിൽ കൊല്ലാം, ആരെ വേണമെങ്കിൽ ബാക്കിൽ പിടിക്കാം, കൈക്കൂലി കൊടുക്കാം. അങ്ങനെ നിറയെ ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ കാണാനായിട്ട് സാധിക്കും. അതെല്ലാം ഒരു താമസ ബുദ്ധിയുള്ള ആൾക്കാരാണ്. ബ്രഹ്മഭൂത പ്രസന്നാത്മാന ചോജതീന കാംക്ഷതീനവ സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവ്വഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ എന്താ പറയുന്നത്, ബ്രഹ്മഭൂത പ്രസന്നാത്മാ. ഈ ബ്രഹ്മബോധ പ്രസന്നാത്മാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവസ്ഥ എത്തിയ ആൾക്കാരെന്ന് പറഞ്ഞാല് എല്ലാത്തിനും സന്തോഷമാണ്. അത് പറഞ്ഞില്ലേ, ദുഃഖ സുഖക്ഷമി എന്നാണ്. സുഖത്തിലും ദുഃഖത്തിലും സന്തോഷമാണ്, ചൂടിലും തണുപ്പിലും സന്തോഷമാണ്. ആ ഒരു അവസ്ഥയിലെത്തിയ ആൾ അവിടെ തപസ് ചെയ്യുന്നുണ്ട് അല്ലെ. ആ അവസ്ഥയിൽ എന്താണ്, അവർക്ക് എന്താണ്, സൂര്യ ആയാലും ശരി, അല്ല വെളിച്ചുണ്ടായാലും ശരി, മഴയാണെങ്കിലും ശരി, ആ ഘോര തപസ്സാണ് ചെയ്യുന്നത്. അവിടെ ഓപ്പൺ സ്പേസിലാണ്, അവർ ഭക്ഷണം കഴിക്കുന്നില്ല അല്ലെ. അവർ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഓക്കെയാണ്, കഴിച്ചാലും ഓക്കെയാണ്. ആ അവസ്ഥയിൽ ഇരിക്കുന്ന ഒരാൾക്ക് എപ്പോഴും സന്തോഷമാണ്. കാരണം ആത്മാവാണ് സന്തോഷിക്കുന്നത്. ശരീരത്തെ പറ്റിയിട്ട് അവർ ആലോചിക്കുന്നേ ഇല്ല. ശരീരത്തിന്റെ നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ട് കളഞ്ഞാൽ തന്നെ നമ്മുടെ വേദനകൾ ഇല്ലാണ്ടാവും എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് അതിനൊക്കെ സാധിക്കുന്നില്ല. കാരണം എന്താണ്, നമ്മുടെ ശരീരമാണ് നമ്മുടെ എല്ലാം നമ്മൾ വിചാരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒന്ന് സൂചി കുത്തുമ്പോഴേക്കും നമുക്ക് വേദന വരുന്നത്. പല ആൾക്കാർ ഇപ്പൊ ഒന്നും വേണ്ട, നമ്മൾക്ക് ഒരു ഉദാഹരണം പറയാം. നമ്മുടെ വീട്ടിലെ വീട്ടമ്മമാരാണ് നമ്മൾ മുക്കാഭാഗം ആൾക്കാരും അല്ലെ. എല്ലാ ജോലിക്ക് പോകുന്ന ആൾക്കാരെങ്കിലും വീട്ടിലെ പണികൾ ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമ്മൾ ഇത്ര കൊല്ലം കഴിഞ്ഞു, നമ്മൾ എത്രയോ വർഷമായിട്ട് ചെയ്യുന്ന ജോലികളാണ്. അപ്പൊ നമ്മൾ ചൂടുള്ള പാത്രങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചിലപ്പോൾ കൈകൊണ്ട് എടുക്കും. പക്ഷേ ഒരു ചെറിയ കുട്ടി, നമ്മുടെ മക്കളായിരിക്കാം, അവര് വന്നു കഴിഞ്ഞിട്ട് അവരെ കൊണ്ട് അത് എടുക്കാൻ സാധിക്കില്ല. അതെന്താ കാരണം, അവർക്ക് കൈ പൊള്ളും. അപ്പൊ ഒരേ വസ്തുവാണ്, ഒരേ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരങ്ങളാണ് രണ്ടുപേർക്കുള്ളത്. പക്ഷെ ഒരാളുടെ കൈ പൊള്ളുന്നു, ഒരാളുടെ കൈ സ്കൂളായിട്ട് എടുത്തു കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കുക. എന്തുകൊണ്ടാണ്, നമ്മളത് പഴകി അല്ലെ. നമ്മളാ ചൂടിനോട്. അതുപോലെ തന്നെയാണ് ഇവർക്ക് ഈ ഇങ്ങനെ തപസ്സിരിക്കുന്ന ആൾക്കാർക്ക് എന്താണ്, അവർ ചൂട് കൊണ്ടുകൊണ്ട് പഴകി, മഴ കൊണ്ടുകൊണ്ട് പഴകി. അപ്പൊ അത് ആ ശരീരത്തിന് അത് ബാധിക്കില്ല. നമ്മുടെ ശരീരം എന്താണ് പഴകുന്നത് അതിന് അഡാപ്റ്റ് ആവും എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളാണ് ഭയപ്പെടുന്നത്, അയ്യോ ഇത്തരം മഴ കൊണ്ടാൽ നമ്മൾക്ക് എന്താവും, അയ്യോ എനിക്ക് കോൾഡ് പിടിക്കും. ശരിയാണ്, നമ്മളത് ഒട്ടും നമ്മൾ പഴകാണ്ട് ഏറ്റവും ആദ്യത്തെ ഒരു ദിവസം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കത് ഇതായിരിക്കും. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറയില്ലേ, അതേ കണ്ടീഷൻസ് വീണ്ടും വീണ്ടും അനുഭവിച്ചു കഴിഞ്ഞാൽ അതും ആയിട്ട് നമ്മുടെ ശരീരം സാച്ചുറേറ്റഡ് ആവും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവര് എല്ലാവരോടും ഇവർക്ക് സമഭാവനയാണ് ഉണ്ടാവുക. അപ്പൊ എന്താ ചെയ്യുന്നത്, അവർ വിശുദ്ധ ഭക്തിയോടുകൂടി ഭഗവത് സേവനത്തിലെ പരമാത്മാ രൂപത്തിലെ ഭഗവാനെ കാണിക്കുന്നുണ്ട് അല്ലെ. പരമാത്മാ രൂപത്തിലെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടാണ് അവർ ഇരിക്കുന്നത്. അവർക്ക് പരമാനന്ദാണ്. മക്ത്യാ മാമഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനങ്ങൾ കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇപ്പൊ ഭക്തി. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് അറിയാൻ സാധിക്കുക? ഭഗവാനെ അറിയാനായിട്ടുള്ള ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അതെന്താണുള്ളത്, ഭക്തിയാണ്. എന്താണ് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ഓവറായിട്ട് നമ്മൾ ഒരുപാട് പണം കൊടുത്ത് ഓരോരുത്തരെ സഹായിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് ഭഗവാന്റെ കയ്യിൽപ്പെടുത്താൻ പറ്റില്ല. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കംസനായാലും ശരി,
അതുപോലത്തെ രാവണന്റെ ഓരോ അവതാരങ്ങൾ അതെടുത്തു കഴിഞ്ഞാലും മഹാബലി നോക്കൂ, 3 ലോകങ്ങളും കീഴടക്കിയ ഒരാളായിരുന്നു അല്ലെ മഹാബലി ഭക്തനായിരുന്നു, അത് വേറെ കാര്യം. എന്നാലും പറയുകയാണ്. അപ്പൊ ഇതിനെ ഭക്തനെ നമ്മൾക്ക് ഭഗവാനെ നമ്മൾക്ക് കയ്യിലെടുക്കാനായിട്ട് സാധിച്ചിരുന്നു? ഇല്ലല്ലോ. അവർക്കൊന്നും ഭഗവാനെ ഇതാവില്ല. അപ്പൊ പക്ഷെ ഭഗവാൻ ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് കീഴടങ്ങിയതെന്ന് ആലോചിച്ച് നോക്കൂ. ദ്രൗപദിക്ക് വസ്ത്രാക്ഷേപം ചെയ്തപ്പോ ദ്രൗപദിയുടെ സ്വത്ത് കണ്ടിട്ടാണോ? പഞ്ചപാണ്ഡവന്മാർക്ക് എന്താ ഉണ്ടായിരുന്നേ? ഒരു തുണ്ട് ഭൂമി പോലും ഉണ്ടായിരുന്നില്ല അല്ലെ? എന്നിട്ടും ഭഗവാൻ ദ്രൗപദിക്ക് വേണ്ടി വന്നു. അതുപോലെ ഗജേന്ദ്രനെ നോക്കൂ, ഗജേന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയുള്ളത്? എന്തെങ്കിലും ഒരു ഗുണം എന്നൊക്കെ പറയേണ്ട ഒരു ആനയാണ്. ആ ആനയെ രക്ഷിക്കാനായിട്ട് ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു അതിന് മുമ്പത്തെ ജന്മത്തില്. ആ ആനയെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ ഓടി വന്നു അല്ലെ? അതുപോലെ തന്നെയാണ് കുബ്ജ. ശബരി ആലോചിച്ച് നോക്കൂ. ശബരി എത്ര വൃദ്ധയായിട്ടുള്ള ഒരു രൂപമായിരുന്നേ. ഭംഗി ആസ്വദിക്കുന്നുണ്ടോ? പണം ആസ്വദിക്കുന്നുണ്ടോ ഭഗവാൻ? ഇതൊന്നുമല്ല. ഭക്തി കൊണ്ട് പൂന്താനത്തിനെ നോക്കൂ. നാരായണ ഭട്ടത്തിരിപ്പാടിന് ഒരുപാട് വേദജ്ഞാനം ഉണ്ടായിരുന്നു അല്ലെ? സംസ്കൃത പണ്ഡിതനായിരുന്നു. പക്ഷെ ഭട്ടത്തിരിയെ ഇഷ്ടമായിരുന്നു, ഇല്ല എന്നല്ല. പക്ഷെ ഭട്ടത്തിരിയേക്കാൾ പ്രാധാന്യം ആർക്കാണ് കൊടുത്തത്? ഒരു സാധാരണ ദരിദ്ര ബ്രാഹ്മണനായിരുന്ന പൂന്താനത്തിനാണ് ഭഗവാൻ പ്രാധാന്യം കൊടുത്തത്. നിന്റെ വിഭക്തിയേക്കാൾ പൂന്താനത്തിന്റെ ഭക്തിയാണ് എനിക്കിഷ്ടം എന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ? അപ്പൊ ഭക്തിയെ എങ്ങനെയാണ് ഭഗവാനെ നമ്മൾക്ക് സ്വാധീനിക്കാൻ പറ്റുക? ഭക്തി കൊണ്ട്. അതിന് പ്രത്യേക ക്വാളിഫിക്കേഷൻസ് ഒന്നും ആവശ്യമില്ല. മഞ്ജുളയുടെ കഥ അറിയാം അല്ലെ? മഞ്ജുള എന്ന് പറയുന്നത് നീചജാതിയിൽപ്പെട്ട ഒരു ലേഡിയാണ്, ഗുരുവായൂര് ഉണ്ടായിരുന്നതാണ്. അപ്പൊ മഞ്ജുള ഇന്നും ഒരു മാല കെട്ടും. എന്നിട്ട് എന്താ, അപ്പൊ അമ്മ പറയും മോളി നീ മാല കെട്ടിയിട്ട് ഭഗവാന്, അപ്പൊ വീട്ടില് കൃഷ്ണ വിഗ്രഹത്തിൽ ചാർത്തും മഞ്ജുള. പക്ഷെ അപ്പൊ അമ്മ പറയും നമ്മൾക്ക് അമ്പലത്തിലൊന്നും പ്രവേശനമില്ല, അവിടെ നിന്നും വാരച്ചേരും, അവർ അങ്ങനത്തെ ഇതുള്ള ആൾക്കാർക്ക് മാത്രമാണ് മാല ഉള്ളിൽ കൊടുക്കാൻ പറ്റുള്ളൂ, അവർ സ്വീകരിക്കുള്ളൂ എന്ന് പറയും മഞ്ജുളോട് അമ്മ. പക്ഷേ മഞ്ജുള പറയും ഇല്ല, എനിക്ക് ഭഗവാന്റെ അടുത്തന്നെ കൊണ്ടുവന്നിരണമെന്ന് പറഞ്ഞിട്ട് മാല കെട്ടി കൊണ്ടുവരികയാണ്. അപ്പൊ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് അവിടെ എത്തുമ്പോഴേക്കും അവര് പറയും, അവിടെ പൂജാരിയുടെ കയ്യിൽ പറയേ നിങ്ങളുടെ മാലയൊന്നും സ്വീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് മഞ്ജുളെ സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ അപ്പൊ എന്ത് പറയാണ്, അപ്പൊ അവര് ചീത്ത പറയുകയാണെങ്കിൽ സാരമില്ല കുട്ടി എന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ടോളാൻ പറയണേ. ഏതും ഇടാൻ പറയും? അവിടുത്തെ ആലിന്റെ ഇതില് അവിടെ ചാർത്തിക്കോളൂ, ഭഗവാന്റെ മനസ്സിൽ വിചാരിച്ച് ചാർത്തിക്കോളൂ എന്ന്. പിറ്റേ ദിവസം വരുമ്പോ എന്താണ്, പൂജാരി വന്നു കഴിഞ്ഞിട്ട് മാലകൾ എടുക്കുന്നു. ഭാഗചാർത്തിന്റെ സമയത്ത് ഈ മാല മാത്രം ഊരാൻ സാധിക്കുന്നില്ല. അപ്പൊ ഈ മാല എവിടെ നിന്ന് വന്നു? നമ്മൾ ചാർത്തിയതല്ലല്ലോ. അപ്പൊ അശരീരി വരെയാണ്, മഞ്ജുളയുടെ മാലയാണത് എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് മഞ്ജുളയ്ക്ക് അനുവാദം കൊടുക്കുകയാണ്. അപ്പൊ അത്രയും ഇതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. നമ്മൾ കനകദാസിന്റെ കഥ പറഞ്ഞു അല്ലെ? കനകദാസിന് വേണ്ടിയിട്ട് ഭഗവാൻ തിരിഞ്ഞു. എങ്ങനെ? ഈസ്റ്റ് ഡയറക്ഷൻ ഉണ്ടായിരുന്ന ഉടുപ്പി കൃഷ്ണൻ വന്നിട്ട് എന്തായി? ഇപ്പൊ പടിഞ്ഞാറ് ദശയിൽ മാറിയിരുന്നു. അപ്പൊ കൃഷ്ണന്റെ ഇതെന്ന് പറയുന്നത് ഭക്തിക്ക് മാത്രമാണ് വഴിപ്പെടുള്ളൂ. അപ്പൊ നമ്മളും എന്താണ് ചെയ്യേണ്ടത്? ഭക്തിയുടെ സേവനം ചെയ്യുക, ഹരേ കൃഷ്ണ മന്ത്രം ചെല്ലുക, ഭഗവത്ഗീത ഭാഗവതം പഠിക്കാനായിട്ട് ശ്രമിക്കുക, അറിയാനായിട്ട് ശ്രമിക്കുക. ഒന്നും പറ്റില്ല. എന്താണ്? യോമേ ഭക്തിയാ പ്രയച്ഛതി, എന്താണ്? പത്രം പുഷ്പം ഫലം തോയം. എന്തെങ്കിലും ഭഗവാന് നിസ്സാരമായിട്ടെങ്കിലും സമർപ്പിക്കുക എല്ലാ ദിവസവും. അപ്പൊ ആ ഭക്തി കൊണ്ട് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തില് പ്രവേശിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സർവകർമാണ്യപി സദാ കുർവാണോ മത്പ്യപാശ്രയഃ മത്പ്രസാദാത് അവാപ്നോതി ശാശ്വതം പദമവ്യയം. എന്ത് തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ നമ്മളന്ന് പറഞ്ഞൂലേ ഒരു വേശ്യാസ്ത്രീയും ബ്രാഹ്മണന്റെ കഥ പറഞ്ഞൂലേ? അടുത്തടുത്താണ് ഉണ്ടായിരുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്ത് വന്നിട്ടുള്ള ആ ഒരു സ്ത്രീ, അവര് ശരീരം കൊണ്ട് നീചമായ പ്രവൃത്തിയാണെന്നുണ്ടെങ്കിലും ഹരിദാസ് ഠാക്കൂറിന്റെ ഭക്തിയായിട്ട് മാറിയിട്ട്, ശിഷ്യയായിട്ട് മാറിയിട്ട്, പൂർണ്ണ ശുദ്ധ ഭക്തിയായിട്ട് മാറിയിട്ട് മോക്ഷമാണ് ചെയ്യുന്നത്. അപ്പൊ ഏത് പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം, അപ്പൊ പ്രവൃത്തികൾ, നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ ഭഗവാൻ നോക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സത്യം. മനസ്സിൽ എന്താണ് നമ്മുടെ ഭാവം? മനസ്സിൽ എപ്പോഴും ഭഗവത് ഭക്തി ഉണ്ടോ? ഹരേകൃഷ്ണ പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഭഗവത് നാമം ജപിക്കുന്നുണ്ടോ? ഒരു നാരായണം ജപിക്കുന്നുണ്ടോ? അവർക്ക് എന്തായാലും ഭഗവാന്റെ ആശ്രയം ഉണ്ടാവും. അതിന് വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും. അപ്പൊ എന്താണ് നമ്മൾക്ക് വേണ്ടത്? 2 കാര്യങ്ങളാണ്. എന്താണ്? എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചിട്ട് ഭഗവാന്റെ ഇഷ്ടമാണ് നമ്മുടെ ഇഷ്ടം എന്ന് എന്നുള്ള രീതിയിൽ നമ്മുടെ മനസ്സ് കൊണ്ടുവരണം. രണ്ടാമത് എന്താണ്? അവശ്യ രക്ഷിപ്പോ കൃഷ്ണ. എന്ത് കഷ്ടം വന്നാലും, ഇപ്പൊ ഞാൻ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങിട്ടോ. അപ്പൊ അതിന്റെ ഇടയിലാണ് എനിക്ക് നിസ്സാരമായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ സംഭവം നടന്നു ലൈഫിൽ, നമ്മളെ ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും സംഭവം നമ്മുടെ ലൈഫിൽ നടന്നു കഴിഞ്ഞാൽ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് കഷ്ടങ്ങളൊക്കെ വരുന്നത്. ഞാൻ ഹരേകൃഷ്ണ മന്ത്രം ഇനി ജപിക്കുന്നില്ല. അത് ഫൂളിഷ്നെസ് ആണ്.
നമ്മൾക്ക് വരാനുള്ളത് നമ്മൾക്കറിയില്ല ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചത് കൊണ്ടാണോ അല്ലാത്തത് കൊണ്ടാണോ അത് വരുന്നതെന്ന്. ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോൾ ഭഗവാൻ 100 സ്റ്റെപ്പ് നമ്മൾ നേരേക്ക് വെക്കുകയാണ് ചെയ്യുക. അപ്പൊ ഒരിക്കലും മന്ത്രം ജപിച്ചത് കൊണ്ടോ ഭക്തിക സേവനങ്ങൾ ചെയ്തുകൊണ്ടോ നമ്മളുടെ ലൈഫിൽ വന്നു കഴിഞ്ഞിട്ട് ഒരിക്കലും ചീത്ത കാര്യങ്ങൾ നടക്കില്ല. നമ്മളുടെ ലൈഫിൽ അത് നടക്കാൻ ഇരുന്ന കാര്യം നടക്കുന്നതാണ്. പക്ഷെ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നത് അതിന്റെ സിവിയാരിറ്റി ഭഗവാൻ കുറച്ചിട്ടുണ്ടാവും. അതിനേക്കാളും മോശമായിട്ട് വരുന്ന ഒരു സംഗതിയെ നമ്മൾക്ക് ലളിതമാക്കി തരും ഭഗവാൻ. അങ്ങനെയാണ് ആ ബോധം നമ്മൾക്ക് ഉണ്ടാവേണ്ടത്. അവശ്യ രക്ഷിപ്പോ കൃഷ്ണ, ഏതവസ്ഥയിലും ഭഗവാൻ നമ്മളെ രക്ഷിക്കും എന്നുള്ള ആ ഒരു ബോധം നമ്മൾക്ക് എപ്പോഴും ഉണ്ടാവണം. അങ്ങനത്തെ ആൾക്കാര് ശാശ്വതമായ എന്റെ ധാമം പ്രാപിക്കും എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാ തരിഷ്യസി അത ചേത്വാമഹങ്കാരാൻ നശ്രോഷ്യസി വിനങ്ഷ്യസി. എന്നെക്കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യ അഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ ഇവിടെ എന്താ നോക്കൂ കാണിക്കുന്നത്? എന്നെക്കുറിച്ച് ബോധവാനായിരുന്നാൽ അതായത് ഭഗവാനെ കുറിച്ച് നമ്മൾ അറിഞ്ഞ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നമ്മൾക്ക് ഉണ്ടാവും. അപ്പൊ ഏത് ക്ലേശങ്ങൾ, അപ്പൊ ബദ്ധ ജീവിതത്തിൽ ക്ലേശങ്ങൾ വരും. അത് ഭഗവാൻ തന്നെ ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, കേട്ടു നോക്കൂ. ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കുവാൻ കഴിയും. ചിലപ്പോൾ നമ്മൾക്ക് തോന്നും, ഇപ്പൊ ഒരു ദിവസം നമുക്ക് ക്ഷമ വേണം. ഭഗവാൻ ഇപ്പോ ഒരു ഇത് പറയും, ഞാനൊരു പോസ്റ്റ് കണ്ടതാണ്. അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാനോട് ഒരാൾ പോയിട്ട് പറയും, എനിക്ക് ഒരു പൂവും വേണം, ഒരു ചിത്രശലഭവും വേണം എന്ന് ചോദിക്കും ഇത്രേ. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? കേൾക്കുന്നില്ലല്ലോ മാതാജി. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ? മാതാജി ഒന്നും കേൾക്കുന്നില്ല, ഇടയ്ക്കൊന്നും ഇല്ലായിരുന്നു. കേൾക്കുന്നുണ്ട് മാതാജി. കേൾക്കുന്നുണ്ട്. മാതാജി റെക്കോർഡ് വീഡിയോ കാണും. ഹരേ കൃഷ്ണ. മാതാജി കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാതാജിയുടെ നെറ്റിനാണ് പ്രോബ്ലം. അതുകൊണ്ട് മാതാജി റെക്കോർഡഡ് വീഡിയോ വരും, ആ വീഡിയോ കാണൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പൊ എന്റെ പ്രസാദം കൊണ്ട് ഇപ്പൊ എന്താ പറഞ്ഞു വന്നത്? സകല ക്ലേശങ്ങളെയും നമ്മുടെ ഓക്കെ. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്? ഭഗവാൻ ഉണ്ടല്ലോ, നമ്മളെ ഒരു പോസ്റ്റിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിരുന്നത് അല്ലെ. അപ്പൊ അതെന്താ പറഞ്ഞിരുന്നുണ്ടെങ്കിൽ, ഭഗവാനോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, എനിക്കൊരു ചിത്രശലഭത്തെയും തരണം, ഒരു പൂവും തരണം എന്ന് പറയും, റിക്വസ്റ്റ് ചെയ്യും. അപ്പൊ ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് ഒരു കാറ്റർപില്ലറിനെ കൊടുക്കും ഇത്ര. അതുപോലെ തന്നെ എന്താ ചെയ്യുക? ഇതിന് പകരം ഒരു കാക്ടസും ഈ കാക്ടസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാലോ, മരുഭൂമികളിലൊക്കെ ഉണ്ടാവുന്ന ഈ മുള്ളുചെടി ആണ് കൊടുക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഭഗവാൻ അപ്രത്യക്ഷനാകും. അപ്പൊ ഇയാൾ ആലോചിക്കും, ഞാൻ എന്താ ഭഗവാനോട് ചോദിച്ചത്? ഭഗവാൻ എനിക്ക് എന്താ തന്നത്? വല്ല ബന്ധമുണ്ടോ? ഈ ഭഗവാൻ എന്ത് പറ്റി? എന്താണാവോ? ഞാൻ പറയുന്നത് മനസ്സിലായിണ്ടാവില്ലേ ഭഗവാന്? എനിക്ക് ചിലപ്പോൾ യോഗം ഉണ്ടാവില്ലായിരിക്കും ഇതൊന്നും കിട്ടാനായിട്ടെന്ന് പറഞ്ഞിട്ട് അയാൾ അതിനെപ്പറ്റി മറന്നു പോവുകയാണ്. അപ്പൊ കാരണം അയാൾ ചോദിച്ച സാധനങ്ങളല്ലല്ലോ കൊടുത്തത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് അയാൾ നോക്കുമ്പോഴാണ് ആ കാക്ടസ്, ആ മുള്ളു ചെടിയിൽ ഒരു മനോഹരമായിട്ടുള്ള പൂവ്, ചില മുള്ളു ചെടികളിൽ പൂക്കൾ വരും, മനോഹരമായിട്ടുള്ള ഒരു പൂവ് വന്നേക്കണം. അതുപോലെ തന്നെ കാറ്റർപില്ലർ മാറിയിട്ട് എന്തായിരുന്നു? ചിത്രശലഭമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് ഭഗവാൻ തരുമ്പോൾ നമ്മൾക്ക് തോന്നും നമ്മൾ ഉദ്ദേശിച്ചതല്ല ഭഗവാൻ തന്നിട്ടുള്ളത് എന്നുള്ളത്. അത് ഭഗവാൻ നമ്മളോട് നന്മയെ ഉദ്ദേശിച്ചിട്ടാണ് തരുണ്ടാവുക. അത് പിൽക്കാലത്ത് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും നല്ലതായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാണ്, നമ്മൾക്ക് ക്ഷമ വേണം. ഭഗവാൻ ഇപ്പോ ഒരു ഭക്തിത്വ സേവനത്തിൽ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിച്ച മാതിരി എല്ലാ കാര്യങ്ങളും നടക്കണം എന്നില്ല. പക്ഷേ നമ്മൾ ക്ഷമയോടുകൂടി ഭജിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭഗവാൻ ശരിക്കും നമ്മൾക്ക് സാക്ഷ്യം കാണിച്ചു തരും. ഇപ്പൊ ഇപ്പൊ പ്രഭാതമാരിയുള്ള എല്ലാ ആൾക്കാർക്കും ഭഗവാൻ സ്വപ്നത്തിൽ വന്നു കഴിഞ്ഞിട്ട് നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു, അവരെ ഗുരുവായിട്ട്, അല്ലെങ്കിൽ ഭഗവാൻ സ്വയമായിട്ട് വന്നിട്ട് നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ലെവലിലേക്ക് നമുക്ക് എത്താൻ പറ്റിയിട്ടില്ലെങ്കിലും നമുക്ക് തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു ബോധമെങ്കിലും ഭഗവാൻ നമുക്ക് തീർച്ചയായിട്ടും തരും. അതിൽ വിശ്വസിക്കണം. ഭഗവാനിൽ പൂർണ്ണമായിട്ടും വിശ്വാസമാണ് വേണ്ടത് ഇവിടെ. അപ്പൊ മിഥ്യാഹങ്കാരം കൊണ്ട് അനുസരിക്കാത്ത ആൾക്കാർക്ക് എന്താ വരിക? നാശങ്ങളാണ് വരിക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ കുറെ കഥകൾ കണ്ടതാണ് അല്ലെ, ശിശുപാലന്റെയും ഒക്കെ ജഗായി മതായിയുടെ ഒക്കെ കുറെ കഥകളൊക്കെ കണ്ടതാണ്. അപ്പൊ ഇവിടെ തടയണതാണ്. ജഗായി മതായെ ചൈതന്യ മഹാപ്രഭു കൊല്ലണമെന്ന് പറഞ്ഞിട്ട് വരും അല്ലെ. അപ്പോഴേക്കും എന്താണ്? നിത്യാനന്ദ പ്രഭു പറയും, വേണ്ട, അങ്ങ് ഭക്താവതാരാണ്. അപ്പൊ അത് എന്നിട്ട് അനുഗ്രഹം കൊടുത്ത് അവർ ശുദ്ധ ഭക്തന്മാരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി ബ്രാഹ്മയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാവർക്കും അറിയാലേ, പരമാത്മാവായിട്ട് ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ട്.
അപ്പൊ നമ്മളുടെ ശരീരം എന്ന് പറയുന്ന ഒരു യന്ത്രമാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ഓരോ യന്ത്രങ്ങളാണ്. ഹൃദയം എന്ന് പറയുന്ന ഒരു യന്ത്രമാണ്, കിഡ്നി എന്ന് പറയുന്ന ഒരു യന്ത്രമാണ്, സ്റ്റൊമക്ക് നമ്മുടെ വയറെന്ന് പറയുന്നത് ഒരു യന്ത്രമാണ്, ദഹിക്കുന്നതൊക്കെ അവിടെ അല്ലേ, ലിവർ, അതിൽ നിന്നാണ് നമ്മുടെ ഇതല്ലേ അതിന് വേണ്ട ഡൈജസ്റ്റീവ് ഇതൊക്കെ വരുന്നത്, എൻസൈം ഒക്കെ വരുന്നത് അല്ലെ, രസങ്ങളൊക്കെ വരുന്നത് അതിന്റെ ഉള്ളിലാണ്, അതിൽ നിന്നാണ് വരുന്നത്. അപ്പൊ എല്ലാം നമ്മുടെ തൈറോയ്ഡ്, ഓരോന്നിനും ഓരോ ഗ്രന്ഥികളുണ്ട്, ഓരോന്നും ഓരോ പ്രവർത്തനങ്ങളാണ്, ഓരോ യന്ത്രങ്ങളാണ്. അപ്പൊ ആ യന്ത്രത്തില് എല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? ഈ പരമാത്മാവായിട്ട് ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാനാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കണ്ടോ, ഇവിടെ ഓരോരുത്തരും ഒരു ബ്രാഹ്മണൻ എല്ലാവരും ഒരേമാതിരി കാണുന്നു, നമ്മൾ പഠിച്ചതാണല്ലേ, വിദ്യാവിനയ സമ്പന്നേ തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപ്രദം പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ ഭഗവാന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. അത് രാജാവായിക്കോട്ടെ, ഒരു പ്രധാനമന്ത്രി ആയിക്കോട്ടെ, കളക്ടർ ആയിക്കോട്ടെ, ഒരു തൂപ്പുകാരനായിക്കോട്ടെ, എല്ലാം ഭഗവാന്റെ മുമ്പിൽ തുല്യരാണ്. അപ്പൊ ഇവിടെ കാണുന്നത് ജഗന്നാഥനാണ്. നമ്മൾ ജഗന്നാഥന്റെ കഥയിൽ മുമ്പ് പറഞ്ഞതാണ് അല്ലെ. അപ്പൊ ജഗന്നാഥന്റെ മുമ്പിൽ നമ്മൾ പ്രതാപരുദ്ധ എന്ന് പറഞ്ഞ മഹാരാജാവാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്ത് ഭരിച്ചിരുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിനെ കാണണം, അനുഗ്രഹമാണെന്ന് ഒരുപാട് ആഗ്രഹമായിരുന്നു പ്രതാപരുദ്ര മഹാരാജാവിന്. പക്ഷേ സന്യാസിമാർ ഒരിക്കലും ഇങ്ങനത്തെ രാജാക്കന്മാരുമായിട്ടുള്ള ബന്ധങ്ങളൊന്നും വെക്കില്ല. കാരണം അവര് പണക്കാരാണല്ലോ, അവര് രാജ്യത്തെ ഭരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനത്തെ ഏത് സംസർഗവും, അതായത് നദനം കവിത, ശിക്ഷാക്ഷരത്തില് ഒരു ശ്ലോകം ഉണ്ട്. അതായത് സ്ത്രീകള്, അതുപോലെ പണം, ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ അവര് അകന്നാണ് നിൽക്കുക. അപ്പൊ ഒരിക്കലും പ്രതാപരുദ്രയുടെ മകനെ അദ്ദേഹം കാണുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു ഒരിക്കലും പ്രതാപരുദ്രയെ കാണാനായിട്ട് സമ്മതിച്ചിട്ടില്ല. ഭയങ്കര വിഷമായിരുന്നു. നല്ല അതീവ ഭക്തനായിട്ടുള്ള ഒരു രാജാവാണ് പ്രതാപരുദ്ര. അപ്പൊ ഈ ജഗന്നാഥന്റെ രഥോത്സവം നടക്കും. അപ്പൊ രഥോത്സവത്തില് ജഗന്നാഥൻ, സുഭദ്ര, ബലരാമാണ്, 3 രഥങ്ങൾ ഉണ്ടാവും കേട്ടോ. ഈ ഒന്നൊന്നായിട്ടാണ് ഈ രഥങ്ങൾ വരിക. അപ്പൊ പക്ഷെ അതിന്റെ രസം എന്താണെന്നുണ്ടെങ്കിൽ, ഈ രഥത്തിന്റെ യാത്ര എന്ന് പറയുന്നത് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ജഗന്നാഥൻ എപ്പോ നടക്കണം തോന്നുന്നു നടക്കും, നിക്കണം തോന്നിയാൽ നിൽക്കും. അപ്പൊ ഭഗവാന്റെ ഇഷ്ടത്തിനാണ് ആ യാത്ര പോവുക. അപ്പൊ ചിലത് 3 ദിവസത്തിലോ 4 ദിവസത്തിലോ കഴിയുന്നത് ചിലപ്പോൾ ഒരാഴ്ച എടുക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആണ് അതിന് ഭഗവാന്റെ ഇഷ്ടത്തിനുള്ളതാണ്. അപ്പൊ ആ സമയത്ത് അതിന് ഈ രഥം വരുമ്പോ അതിന് മുമ്പിലുള്ള റോഡുകളൊക്കെ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് അടിച്ചുവാരി വൃത്തിയാക്കി എല്ലാവരും ഇങ്ങനെ ഇതായിട്ട് പൂവുകൾ കൊണ്ട് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കും, വെള്ളമൊക്കെ ഒഴിച്ച് നീറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോ അങ്ങനെ എന്നിട്ട് പ്രതാപരുദ്ര, അപ്പൊ അങ്ങനെ ഈ രഥം വരുമ്പോ ചൈതന്യ മഹാപ്രഭു ഉണ്ട് ആ രഥത്തിന്റെ കൂടെ ഒരുമിച്ച്. അപ്പൊ ഈ പ്രതാപരുദ്ര ഒരു തൂപ്പുകാരന്റെ വേഷത്തിൽ അടിച്ചു വാരുന്നതാണ് കാണുന്നത്. അപ്പൊ അത്രയും ഭക്തനായിരുന്നു. കാരണം ഏത് പ്രവൃത്തിയും ഭഗവാന് വേണ്ടി ചെയ്യാനായിട്ട് പ്രതാപരുദ്രയ്ക്ക് മടിയുണ്ടായിരുന്നില്ല. ഇത്രയും പൊസിഷനിലുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കണം. അതാണ് എളിമ, അതാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. ഏറ്റവും നല്ല ഭക്തന്മാരെ നോക്കി കഴിഞ്ഞാൽ അവർ ഏറ്റവും എളിമയുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ അത് കണ്ടിട്ടാണ് ചൈതന്യ മഹാപ്രഭു പ്രസാദിച്ച് പ്രതാപരുദ്രയെ കാണുന്നത്. അപ്പൊ ഭഗവാന് നമ്മൾക്ക് എന്നാൽ നമ്മളെല്ലാം ഉപേക്ഷിച്ച് ശരണാഗതി പ്രാപിക്കുമ്പോഴാണ് ഭഗവാൻ നമ്മളില് പ്രസാദിക്കുന്നത്. ഇതീത്തെ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയ വിമൃശ്യേ തദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതീവ രഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. ഇതാണ് ഒരു ഗുരുവിന്റെ യഥാർത്ഥ ഗുരു എന്ന് പറയുന്നത്. ഒരു യഥാർത്ഥ ഗുരു ഒരിക്കലും നമ്മൾ പറയും ഹരികൃഷ്ണ മന്ത്രം ജപിക്കണം, ഒരു വടി എടുത്ത് അടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളൊക്കെ ഹരികൃഷ്ണ മന്ത്രം ജപിക്കണം എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. കാരണം അത് നമ്മളുടെ ഉള്ളിൽ നിന്ന് വരേണ്ട കാര്യങ്ങളാണ്. ഭക്തി എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾക്ക് തോന്നി ചെയ്യേണ്ട കാര്യങ്ങളാണ്, ഫോഴ്സ്ഫുൾ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? അർജുന, ഞാൻ ഇപ്പൊ എല്ലാം നിനക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു, ജ്ഞാനം തന്നു കഴിഞ്ഞു, എന്നെ പറ്റി പറഞ്ഞു, എന്റെ കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞു, നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ എന്താണെന്ന് പറഞ്ഞു, ഏത് ഗുണത്തിലാണ് ഇരിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നു. അതെല്ലാം ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇനി നീ തീരുമാനിക്കൂ എന്താണ് വേണ്ടത്, നീ യുദ്ധം ചെയ്യണോ വേണ്ടെന്നുള്ളത് നിന്റെ തീരുമാനമാണ്, നീ തീരുമാനിക്കുക എന്നാണ് പറയുന്നത് ഭഗവാനോട്, അർജുനനോട്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നീ ചെയ്യേണ്ട കാര്യങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ്? എന്നെ ഓർക്കുക. ഇത് നമ്മൾക്കുള്ള ഉപദേശമാണ്, അർജുനനുള്ള ഉപദേശം അല്ല കേട്ടോ. അർജുനൻ എപ്പോഴും ഭഗവാന്റെ കൂടെ ഭഗവാന്റെ ഭക്തനായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് നമ്മളെ പോലുള്ള ആൾക്കാർക്കുള്ള ഭഗവാൻ എന്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. മന്മനാഭവ മദ്ഭക്തോ, എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക,
എന്നെ ആരാധിക്കുകയും മദ്യാജീമാം നമസ്കുരി, എന്നെ നമസ്കരിക്കുക. മാമേ വൈഷസി സത്യം തേ, എപ്പോഴും എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും ഭഗവാനെ ഓർക്കുകയാണെങ്കിൽ എന്ത് വേണം? നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ ഒരു രൂപം ഉണ്ടാവണം, മന്ത്രം ഉണ്ടാവണം അല്ലെ? അപ്പൊ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാം അല്ലെ? അതുപോലെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക. എന്താണ് പറയുന്നത്? വളരെ വിപുലമായ രീതിയിൽ എന്നും പ്രസാദം ഉണ്ടാക്കി വെച്ചിട്ട് ചെയ്യണമെന്ന് പറയണില്ല. അറ്റ്ലീസ്റ്റ് ഒരു പൂവ്, വെള്ളം, തുളസി വെള്ളമെങ്കിലും എനിക്ക് വേണ്ടി നിങ്ങൾ സമർപ്പിക്കൂ എന്നാണ് പറയുന്നത്. അന്ന് വെച്ചിട്ട് നമ്മൾക്ക് കഴിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വിധമായിട്ടുള്ള സാധനങ്ങൾ ഭഗവാൻ നേദിക്കാട്ടോ. അപ്പൊ ഭഗവാൻ കൂടുതൽ സന്തുഷ്ടനാവും. നമ്മൾക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സമർപ്പിക്കല്ലേ ചെയ്യുന്നത്. പക്ഷെ അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യുക എന്നാണ് പറയുന്നത്. പിന്നെ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും ഭഗവാനെ പ്രണമിക്കുക. ഭഗവാനാണ് എല്ലാം. ആ ഭഗവാന്റെ സേവനം. അപ്പൊ ആ ഒരു എന്താണ് മനോഭാവം നമ്മൾക്ക് ഉണ്ടാവണം. എല്ലാം നമ്മൾക്ക് ഭഗവാനാണ് തന്നിട്ടുള്ളത്. നമ്മൾക്ക് ഓരോ സാധനം തന്ന ആൾക്കാരോട് നമ്മൾക്ക് ഒരു നന്ദി ഉണ്ടാവും അല്ലേ? ഇത് നന്ദിയേക്കാളും കൂടുതൽ നമുക്ക് സ്നേഹമാണ് വരേണ്ടത് ഭഗവാനോട്. ഇത്രയും നമ്മൾക്ക് തരികയാണ് കാരുണ്യം കൊണ്ട് അല്ലെ? അപ്പൊ നമ്മൾ സ്നേഹം കൊണ്ട് പൊതിയണ്ടേ ഭഗവാനെ? അപ്പൊ ഞാൻ തീർത്തു പറയുന്നു, അങ്ങനത്തെ ആള് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് പറയുകയാണ് ഇവിടെ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചക. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടണ്ട എന്ന് പറയുകയാണ്. അപ്പൊ ഇതാണ് ഭഗവത്ഗീതയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം എന്ന് പറഞ്ഞാൽ ഈ ശ്ലോകമാണ്. സർവധർമാൻ പരിത്യജ്യ, എല്ലാ റിലീജിയനും, നീ ഏത് ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, അതായത് ഹിന്ദു ആയിക്കോട്ടെ, ഏത്, നീ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഇതൊന്നും വ്യത്യാസമില്ല. ഓക്കെ, എല്ലാം നീ ഉപേക്ഷിച്ചിട്ട് നീ എന്ത് ചെയ്യണം? എന്നിൽ ശരണം പ്രാപിക്കുക. അപ്പൊ നമ്മൾ കുറെ ആ കാര്യങ്ങൾ ചെയ്യണം. എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും ഡൊണേഷൻ കൊടുക്കണം. അങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ടാവില്ല. നമ്മൾ കുറെ ക്രിറ്റീരിയ, ഇത്രയും നമ്മുടെ പാവങ്ങൾക്ക് ഇത്രയും അന്നദാനം നമ്മൾ ചെയ്യണം, ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്ന് കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതിനുശേഷം ഭഗവാനെ നമ്മൾ ഓർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണ ഫലം തരില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പുണ്യങ്ങൾ കിട്ടും, ഇല്ല എന്നല്ല പറയുന്നത്. കുറച്ചുകൂടി നല്ല ജന്മം നമ്മൾക്ക് ഈ ഭൂമിയിൽ ലഭിക്കാം. പക്ഷെ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാന് വേണ്ടി എല്ലാം സമർപ്പിക്കണം. കാരണം ഭഗവാനിൽ വന്ന സൃഷ്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് ഭഗവാനുള്ള സമർപ്പണമായിട്ട് മാറും. അപ്പൊ സർവധർമാൻ പരിത്യജ്യ, എല്ലാ സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം. ഭഗവാൻ നമ്മൾക്ക് തരുന്ന പ്രോമിസ് ആണിത്. അതിൽ നമ്മൾ സംശയിക്കേണ്ട ആവശ്യമില്ല അല്ലെ? അപ്പൊ അപ്പൊ നമ്മൾ ഇതുവരെ നമ്മൾ ചെയ്ത പാപങ്ങൾ ഉണ്ടെങ്കിൽ, നമ്മൾ അറിയാതെയും അറിഞ്ഞും ചെയ്ത എത്രയോ പാപങ്ങൾ ഉണ്ടാവാം. ആ പാപങ്ങൾക്കെല്ലാം ഞാൻ മോചനം തരുന്നു, നീ എന്നിലേക്ക് വരൂ, എന്നിൽ സമർപ്പിക്കൂ, എല്ലാ കാര്യങ്ങളും എന്നിൽ സമർപ്പിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭയപ്പെടണ്ട, അതും പറയുന്നുണ്ട് ഭഗവാൻ അല്ലേ? പേടിയാണ്, എന്റെ അടുത്തേക്ക് വരൂ, ഞാൻ എന്റെ കയ്യിൽ നിങ്ങൾ സുരക്ഷിതരാണ് എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. യായിദം പരമം ഗുഹ്യം മദ്ഭക്തേഷു ഭക്തിം മയി പരാം കൃത്വ മാമേ വൈഷ്യത്യ അസംശയഃ. പരമരഹസ്യമായ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചു തരുകയും ചെയ്യുന്നു. ഇനി ഒരു ഓഫർ ഉണ്ട്, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കുള്ള ഓഫറാണ്, കേട്ടോളൂ. എന്താണ്? പരമരഹസ്യമായ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക്. ഇപ്പൊ നിങ്ങൾ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞിട്ട് ഇത് വേറെ ആർക്കെങ്കിലും നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ശുദ്ധ, ഇനി ഭക്തി ഇല്ല, ഞാൻ ഭഗവത്ഗീത പഠിച്ചു, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം എന്നുള്ള ലെവലിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ശുദ്ധമായ ഭക്തി ഭഗവാൻ തരും, നിങ്ങളെ ധാമത്തിലേക്ക് കൂട്ടിയിട്ട് പോകും. ഞാനടക്കം ട്ടോ, നമ്മളൊക്കെ ഒരേ ഇതിലുള്ള ആൾക്കാരല്ലേ? അപ്പൊ എന്താ ഭഗവാൻ നമ്മളോട് പറയുന്നത്? ഈ ഭഗവത്ഗീതയെ പറ്റിയിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്താണ് ഇങ്ങനെയുണ്ട്, അറ്റ്ലീസ്റ്റ് നമ്മൾക്ക് ഇപ്പോ പറഞ്ഞു കൊടുക്കാനുള്ള ലെവലിൽ നമ്മൾ എത്തിയിട്ടില്ലെങ്കിൽ എന്ത് പറഞ്ഞു കൊടുക്കാം? ഇങ്ങനെ ഈ ക്ലാസ്സസ് നടക്കുന്നുണ്ട്, അത് ഫ്രീ ആയിട്ടാണ്, നിങ്ങൾ പൈസ ഒന്നും കൊടുക്കണ്ട, നിങ്ങളുടെ സമയം മാത്രം, വിലപ്പെട്ട ആ 1 മണിക്കൂർ സമയം മാത്രം നിങ്ങൾ ഇരുന്ന് കേട്ടാൽ മതി. ഒന്ന് കേട്ട് നോക്കൂ, കേട്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പോന്നോളൂ, ഞാൻ ലിങ്ക് അയച്ചു തരാം. അല്ലെങ്കിൽ അപ്പൊ നമ്മൾ ഒരു ലിങ്ക് ഇൻവൈറ്റ് നിങ്ങൾക്ക് തരുമില്ലേ ചേരാനായിട്ട്, അത് എത്ര പേർക്കും അയക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കൂ. അതേ നിങ്ങൾ ചെയ്യുന്ന ഭക്തിയുത സേവനമാണ്. നമ്മൾ എന്ത് ചെറുതായ കാര്യങ്ങൾ ഭഗവാന് വേണ്ടി ചെയ്താൽ ഭഗവാൻ പ്രീതിപ്പെടും എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് എന്താ പറയുന്നത് ഭഗവാൻ ഈ ഭഗവത്ഗീത. അപ്പൊ പ്രീച്ചേഴ്സ് ആരൊക്കെ ഭഗവാന്റെ ജ്ഞാനത്തെ പറ്റിയിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതോ അവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവർ. അവർ തീർച്ചയായിട്ടും അവർക്ക് ശുദ്ധഭക്തി കൊടുക്കും, ഭഗവാന്റെ ധാമത്തിലെത്തും. നച്ച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയ കൃത്തമഹ ഭവിദാനാച മേ തസ്മാ അന്യപ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ ഒരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. ഇപ്പൊ നമ്മളെല്ലാവരും സേവകരാണെന്ന് ഭഗവാൻ ഇതിൽ പറയുന്നുണ്ടല്ലേ? അങ്ങനെയുള്ള ഭൃത്യനേക്കാൾ, അങ്ങനെയുള്ള ഒരു സേവകനേക്കാൾ പ്രിയങ്കരനായിട്ട് എനിക്ക് വേറെ ആരുമില്ല. അപ്പൊ പ്രഭുപാദ് ഒരുപാട് പ്രിയങ്കരനായിരുന്നുണ്ടാവണം അല്ലെ ഭഗവാന്?
ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്നാണ്. അപ്പൊ അതിനു വേണ്ടി ശ്രമിക്കുക. നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ശ്രമിക്കാം. അതുപോലെ തന്നെ അറ്റ്ലീസ്റ്റ് അവരെ സഹായിക്കാം. ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു കോഴ്സിന് അവർ വന്ന് ചേരാനോ അതിനൊക്കെ നമുക്ക് സഹായിക്കാം. നമ്മൾക്ക് ചെലവുള്ള കാര്യമൊന്നുമല്ലല്ലോ, നമുക്ക് ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു കൊടുത്താൽ മതിയല്ലോ വാട്സപ്പില്. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അതുപോലെ എന്താണ് പറയുന്നത്, ഈ സംഭാഷണമാണ് നമ്മൾ എല്ലാവരും ഇരുന്ന് കേട്ടിരുന്നത് ഇത്രയും നാൾ, ഈ 18 ദിവസം. അപ്പൊ എന്താണ്, ഇപ്പൊ ഈ ഓരോ മണിക്കൂറും നിങ്ങൾ ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്തിരുന്നത് എന്ന് പറയാണ് ഭഗവാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലെ, നമ്മൾ അറിയാതെ തന്നെ ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്തിരുന്നത്. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഭഗവാൻ ചോദിക്കുകയാണ്, ഇപ്പൊ നിന്റെ വ്യാമോഹമൊക്കെ മാറിയോ, അജ്ഞാനമൊക്കെ മാറിയോ എന്ന് ചോദിക്കുകയാണ്. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. ഇവിടെയാണ് പരിപൂർണ ശരണാഗതി ഇതായി കഴിഞ്ഞിട്ട് ഭഗവാനോട് പറയാണ്, ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്, എന്റെ എല്ലാ സംശയങ്ങളും തീർന്നു ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ നമസ്കരിക്കുകയാണ് ചെയ്യുന്നത് അർജുനൻ. അപ്പൊ നമ്മൾക്കും നമ്മളുടെ ഉള്ളിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ടാവും. ഭഗവാൻ ആരാണ്, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണോ വേണ്ടയോ, കുറച്ചൊക്കെ, പൂർണ്ണമായിട്ടും നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ പറയില്ല, പക്ഷെ കുറച്ചൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ഇന്ന് കുറച്ച് ലേറ്റ് ആവും കേട്ടോ, നമ്മൾ തുടങ്ങിയപ്പോൾ കുറച്ച് ലേറ്റ് ആയ കാരണം കൊണ്ടാണ്. അപ്പോ ഒരു 5 മിനിറ്റും കൂടി നിങ്ങൾ ക്ഷമിക്കണം. അപ്പൊ ഈ എന്താണ് കൃഷ്ണാർജുൻ, അപ്പൊ എന്താണ് സഞ്ജയൻ പറയുന്നത്, ഈ കൃഷ്ണനും അർജുനനും തമ്മിലുള്ള സംഭാഷണം ഞാൻ കേട്ടു, എത്ര അത്ഭുതകരമാണ്. എനിക്ക് ഇപ്പോഴും ആലോചിച്ചാലും കൂടി രോമാഞ്ചം വരികയാണ്. എന്റെ ദേഹത്തെ രോമങ്ങളൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ ഭഗവാൻ എന്തൊക്കെയാണ് പറഞ്ഞത് ഇപ്പൊ ആലോചിച്ചു കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ എന്നെ അത് അത്ഭുതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനനെ പരമരഹസ്യമായി ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. ഇപ്പൊ ഭഗവാന്റെ വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്കിത് കേൾക്കാൻ സാധിച്ചത്. എത്ര ഭാഗ്യവാനാണ് ഞാൻ. അത് യോഗേശ്വരനല്ല കൃഷ്ണൻ. ഇപ്പം സഞ്ജയന് പൂർണ്ണമായി മനസ്സിലാവാണെന്ന് പരമദിവ്യോത്തമനായ പുരുഷൻ തന്നെയാണ് ഭഗവാൻ കൃഷ്ണൻ എന്നുള്ളത്. അപ്പൊ കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യസംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാവുന്നു. ഓരോ തവണ ആളുകൾ വരൂ, കൃഷ്ണൻ അങ്ങനെ പറഞ്ഞു, കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു, സന്തോഷം വരികയാണ്. അപ്പൊ അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. എന്തൊക്കെയാണ്, വിശ്വരൂപം കാണിച്ചു, ചതുർബാഹു രൂപം കാണിച്ചു, ഫ്ലൂട്ട് വിടുന്ന ത്രിഭംഗ ശ്യാമസുന്ദര രൂപം കാണിച്ചു അല്ലെ അർജുനന്. ഓരോ തവണ ആ രൂപങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ സന്തോഷം ഉണ്ടാവുകയാണ് എന്ന് പറയാണ് ആര്, സഞ്ജയൻ. ഇവിടെ നമ്മൾ എന്താ ആലോചിക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഇത് സഞ്ജയന് അതുകൊണ്ട് ഗുണമുണ്ടായി, സഞ്ജയൻ ശുദ്ധഭക്തനായി മാറി. പക്ഷെ ഇതെല്ലാം കേട്ടു സഞ്ജയനിൽ നിന്ന് ആര്, നമ്മുടെ ധൃതരാഷ്ട്ര കേട്ടു. ധൃതരാഷ്ട്ര കൈ എങ്ങനെയാണ്, നമ്മള് കൈ ഇങ്ങനെ അകത്തിപ്പിടിച്ചാൽ എന്താ ഉണ്ടാവുക, എന്ത് കേട്ടാലും അതിൽ കൂടെ ചോർന്നു പോകും അല്ലെ. അതുപോലെയാണ് ധൃതരാഷ്ട്ര മനസ്സ്, നിറയെ ഓട്ടയുള്ള മനസ്സാണെന്ന് പറയും, ഫിൽറ്ററാണ്, എല്ലാം പോയി. പക്ഷെ സഞ്ജയനോ എല്ലാം ദൃഢമായിട്ട് എല്ലാം ഉള്ളിലേക്ക് സ്വീകരിച്ചു. അതാണ് നമ്മൾ ഭഗവത്ഗീത കേൾക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മൾ എങ്ങനെ സ്വീകരിക്കുന്നു, നമ്മളുടെ കയ്യിലുള്ള നമ്മുടെ ഓട്ടപാത്രമാണോ അല്ലയോ എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഓട്ടപാത്രം അല്ലാണ്ട് സ്വീകരിച്ചാൽ അത് നമ്മുടെ ഉള്ളിലേക്ക് വരും. അതല്ലാന്നുണ്ടെങ്കിൽ കേട്ടതെല്ലാം നമ്മൾ മറന്നു പോകും. അപ്പം മാക്സിമം നമ്മൾ എന്തിനു വേണ്ടി ശ്രമിക്കണം, നമ്മൾ പൂർണ്ണമായ അർപ്പണഭാവത്തോടു കൂടി എന്താണ് പറയുന്നത് ശ്രമിക്കണം. അതെനിക്ക് മനസ്സിലാക്കണം എന്നുള്ള ആ ഒരു ഇതോടു കൂടിയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഭഗവാൻ തീർച്ചയായിട്ടും അനുഗ്രഹം തരും. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനിർത്തരക തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനീതിർ മതിർമമ. എവിടെ യോഗീശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഭഗവത്ഗീതയുടെ അവസാനത്തെ ശ്ലോകമാണ് കേട്ടോ. എന്താ പറയുന്നത്, എവിടെയാണോ കൃഷ്ണനുള്ളത്, അവിടെ അർജുനനുണ്ടോ, അവിടെ ജയമുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. അപ്പൊ എന്താണ് ധൃതരാഷ്ട്രർക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു വാണിംഗ് മാറി സഞ്ജയൻ പറയാണ് എന്തെന്ന്, തീർച്ചയായിട്ടും അർജുനനും പാണ്ഡവനും തന്നെയാണ് ജയിക്കാൻ പോകുന്നത്. ധൃതരാഷ്ട്രരെ, നിങ്ങളുടെ മക്കൾ തോൽക്കാനാണ് പോകുന്നത്, അവർ മരിക്കാനാണ് പോകുന്നത് എന്നുള്ളത് ഈ ശ്ലോകത്തിൽ കൂടെ, ഈ ശ്ലോകം നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഈ ഭഗവത്ഗീത ഉപദേശിച്ച് കഴിയുമ്പോൾ യുദ്ധം അവസാനിച്ചിട്ടില്ല, ഭീഷ്മര് വീണിട്ടേ ഉള്ളൂ, യുദ്ധം അവസാനിച്ചിട്ടില്ല. അപ്പൊ യുദ്ധത്തിന്റെ അവസാനം എന്തായിരിക്കും എന്നുള്ളത് സഞ്ജയൻ ഇപ്പൊ തന്നെ പ്രവചിച്ചു കഴിഞ്ഞു ഭഗവത്ഗീതയിൽ കൂടെ അല്ലേ. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാനെ, ആരുടെ കൂടെ ഭഗവാനുണ്ടോ അവിടെ വിജയമുണ്ട്. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്, ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട്, പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിലുണ്ട് അല്ലെ, ആ ഭഗവാനെ നമ്മൾ തിരിച്ചറിയുക. ആ ഭഗവാൻ എന്താ ചെയ്യേണ്ടത്, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് പവിത്രീകരിക്കുക,
എന്താണ് ഭഗവാന് നിവേദ്യം അർപ്പിക്കുക, നമസ്കരിക്കുക. ഇത് മാത്രമാണ് ഭഗവാൻ നമ്മളോട് ചെയ്യാൻ പറയുന്നത്. ഈ 18 ദിവസത്തെ ക്ലാസ് ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വേറെ ഏതെങ്കിലും ആൾക്കാരായിരിക്കും നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. ഒരുപക്ഷെ ഞാൻ തന്നെ ക്ലാസ് എടുക്കാം അടുത്ത ലെവൽ, പറയാൻ പറ്റില്ല. പക്ഷേ ഒരു പക്ഷേ നിങ്ങൾ ഈ ഭഗവത്ഗീത ഇത് വിട്ടുപോകുന്ന ആൾക്കാർ അത് മറന്നു പോകാം. പക്ഷെ മറക്കണ്ടാത്ത ഒരു കാര്യമുണ്ട്. ഇപ്പൊ നിങ്ങൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അത് മുടക്കാതിരിക്കുക. പിന്നെയുള്ളതെല്ലാം ഭഗവാൻ നോക്കിക്കോളും. ഭഗവാൻ നിങ്ങൾക്ക് ആ ബുദ്ധി തരും. ഹരേ കൃഷ്ണ. ഗീതാശാസ്ത്രമിതം പുണ്യം എപ്പടേത് പ്രയതപ്പുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാദി വർജിതക. അപ്പൊ ഗീത പഠിച്ചു കഴിഞ്ഞാൽ എന്താ നമ്മൾ കിട്ടുന്നത്? എല്ലാ ഭയങ്ങളിലും ശ്ലോകങ്ങളിൽ നിന്നും മുക്തനായിട്ട് വിഷ്ണുവിന്റെ പദം പോകാനായിട്ട് സാധിക്കും. ഇവിടെ വന്ന ഓരോരുത്തർക്കും അതിന് സാധ്യമാവട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾക്ക് എല്ലാവർക്കും 18 ദിവസത്തെ ക്ലാസ് ഉണ്ട്. എല്ലാവരും ചേർന്ന് ഒരു 3 തവണ ഹരികൃഷ്ണ മന്ത്രം ജപിച്ചൂടെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ. ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഇപ്പൊ 4:15 ആവാറായി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കണമെന്നുണ്ടെങ്കിൽ നാളെ പരീക്ഷയാണ്, നമുക്ക് റിവൈസ് ചെയ്യാനൊന്നും പറ്റില്ല. വേണമെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കിയിട്ട് പോകാം കേട്ടോ. ഹരേ കൃഷ്ണ. ശരി മാതാജി. എല്ലാവരും പരീക്ഷയ്ക്ക് ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. 1 വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രം, അത്രയും സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവുള്ളൂ. എല്ലാവരും ജോയിൻ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും ഇപ്പോ മറ്റന്നാള് സത്സംഗം ഉണ്ടാവും. അതായത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം. നിങ്ങൾ അത് നമ്മളെ സംസാരം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തൊക്കെയാണ് തോന്നിയത്, ഇനി എന്തൊക്കെയാണ് നിങ്ങൾക്ക് പഠിക്കണം തോന്നുന്നത്, അതൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാം. അതാണ് മറ്റന്നാളുള്ളത്. അതിനുശേഷം നമ്മള് ഞായറാഴ്ച മാക്സിമം സൺഡേ ഓർ മൺഡേ നിങ്ങളുടെ അടുത്ത ലെവൽ ക്ലാസ് തുടങ്ങും. ഇതേ സമയത്ത് നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. പക്ഷേ ലിങ്ക് വേറെ ആയിരിക്കാം. അത് പിന്നെ അത് നിങ്ങൾക്ക് വേറെ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഈ ലിങ്ക് അയച്ചു തരും, ഏതാണ് ലിങ്ക് എന്നുള്ളത്. അപ്പൊ എല്ലാവരും ലെവൽ 2 ജോയിൻ ചെയ്യാട്ടോ. അതിന് പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല. ഇവിടെ വരുന്ന ഓരോരുത്തർക്കും ലെവൽ 2 ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ഇതുപോലെ തന്നെ ഈ 3 മണിക്ക് നിങ്ങൾ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മതി കേട്ടോ. അത് നമ്മുടെ എക്സാം എഴുതണം നിർബന്ധമുണ്ടോ? ഇല്ല മോള്, ഇല്ല. ആക്ച്വലി പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല. അടുത്ത ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ള ആൾക്കാരാണ് പരീക്ഷ എഴുതേണ്ടത്. നമ്മൾ 18 ദിവസം ഒരു ഗീതാ കോഴ്സ് പഠിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മുടെ കഴിയുന്ന ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാന്ന് പറഞ്ഞാൽ നല്ലതല്ലേ? മാതാജി സർട്ടിഫിക്കറ്റ് എങ്ങനെയാ കിട്ടുന്നേ? അത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ അയച്ചു തരും മാതാജി. മാതാജി സമയം മാറ്റാൻ പറ്റുമോ നമുക്ക്? അതായത് ഈ 3 മിനിറ്റ് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും സമയം സെലക്ട് ചെയ്യാൻ പറ്റുമോ? പ്രഭുജി, ലെവൽ 2 ആണെന്നുണ്ടെങ്കിൽ 7 മണി 8 മണിയും കൂടി ഒരുമിച്ചായിട്ട് 8 മണിക്കാണ് ഉണ്ടാവാറ്. സാധാരണ 8 മണിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ 9 മണിക്ക് ജോയിൻ ചെയ്യാം, രാവിലെ 6 മണിക്ക് ജോയിൻ ചെയ്യാം. ലെവൽ 2 എന്ന് പറയുന്നത് 6 മണി, 3 മണി, പിന്നെ 8 മണി, പിന്നെ 9 മണിയാണ്. ഏത് സമയമാണ് നിങ്ങൾക്ക് സൗകര്യം? അപ്പൊ എന്തായാലും നാളത്തെ പരീക്ഷയ്ക്ക് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ മറ്റന്നാളത്തെ സത്സംഗത്തിൽ മുടങ്ങാണ്ട് വരിക. അവിടെയാണ് നമ്മൾ തീരുമാനിക്കുക ഏത് സമയത്താണ് ക്ലാസ് എന്നുള്ളതൊക്കെ. അപ്പൊ നിങ്ങൾ വരണം. അപ്പോഴല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം ഏതാണ് സൂട്ടബിൾ എന്നുള്ളത് നമ്മൾക്ക് അറിയാം. അപ്പൊ കൂടുതൽ ആൾക്കാർക്ക് ഏതാണ് സൂട്ടബിൾ ആയിട്ടുള്ള സമയം എന്നുണ്ടെങ്കിൽ ആ സമയമാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. 7 മണി 8 മണി. എത്ര മണിക്കാണ് എക്സാം? എക്സാം ഇതേ സമയത്ത് മാതാജി 3 മണിക്ക് നിങ്ങൾ ഇതേമാതിരി ജോയിൻ ചെയ്താൽ മതി. മറ്റന്നാളും നമ്മൾക്ക് സത്സംഗം എപ്പോഴാന്നുള്ള സമയം അറിയിക്കും കേട്ടോ. അത് നമ്മൾക്ക് എനിക്ക് അറിയില്ല കൃത്യമായിട്ട്. എന്തായാലും നാളെ ഗ്രൂപ്പിലുണ്ടാവും, നാളെ ഗ്രൂപ്പിൽ നോക്കിയാൽ മതി. ഓക്കെ. ചിലപ്പോ എല്ലാവർക്കും കൂടി ഒരുമിച്ചാണ് സത്സംഗം നടത്തണമെന്നുണ്ടെങ്കിൽ മേ ബി സമയം മാറാം, അറിയില്ല തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഇതേ സമയത്ത് തന്നെയാണ് ഉണ്ടാവുക മാതാജി. മാതാജി സമയം ഒന്ന് ഗ്രൂപ്പ് ഇടാവോ? ഗ്രൂപ്പിൽ ഇടും, എന്തായാലും ഇടും കേട്ടോ. നിങ്ങൾ എല്ലാ ദിവസവും ഗ്രൂപ്പ് നോക്കുക കേട്ടോ.
ശരി ശരി. ഗ്രൂപ്പിലുള്ളതാണെന്നുണ്ടെങ്കിൽ ജോയിൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ട ഇൻഫർമേഷനും ഈ ഗ്രൂപ്പിൽ തന്നെയാണ് നിങ്ങൾക്ക് ഇടുക. ഹരേ കൃഷ്ണ ഹരേ മാതാജി. ഹരേ കൃഷ്ണ എല്ലാവരും ഡൗട്ട് തരുന്നോ? ഇനി എന്തെങ്കിലും ഉണ്ടോ? ക്വസ്റ്റ്യൻസ് ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, നമുക്ക് അത് ചെയ്തിട്ട് പോകാം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ പറയുന്നില്ലേ മാതാജി? 18ാമത്തെ അല്ലേ? ഞാൻ നോക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്.